ഹലോ സ്റ്റുഡൻസ്, ഇവിടെ നമ്മൾ രണ്ട് ഇയർത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്, 2022-ലെയും 2023-ലെയും. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെ കയ്യിലുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2022-ലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ കാണിക്കുന്നത് ഡിറ്റർമിനൻ്റ് കാണാനാണ് ചോദ്യം. അപ്പോൾ ഡിറ്റർമിനൻ്റ് ഓഫ് സൈൻ എക്സ് കോസ് എക്സ് മൈനസ് കോസ് എക്സ് സൈൻ എക്സ്, ഇതാണ് നമ്മൾ ഡിറ്റർമിനൻ്റ് കാണാനുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ ഡിറ്റർമിനൻ്റ് എന്ന് പറഞ്ഞാൽ സൈൻ എക്സ് ഇൻറ്റു സൈൻ എക്സ് മൈനസ് മൈനസ് കോസ് എക്സ് ഇൻറ്റു കോസ് എക്സ്, ഇതാണ് നമ്മുടെ ഇക്വേഷൻ. എങ്ങനെയാണ്? സൈൻ എക്സ് ഇൻറ്റു സൈൻ എക്സ് മൈനസ് കോസ് എക്സ് ഇൻറ്റു മൈനസ് കോസ് എക്സ്. ശ്രദ്ധിക്കണം, ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നടുക്കിൽ വരുന്നത് മൈനസാണ്, പ്ലസ് അല്ല മൈനസാണ്. അപ്പോൾ അവിടെ സൈൻ എക്സ് എന്ന് പറയുന്നത് സൈൻ സ്ക്വയർ എക്സ് ആണ്. പിന്നെ ഒരു മൈനസും ഒരു മൈനസും, ഇപ്പോൾ രണ്ട് മൈനസ് വന്നാൽ മൈനസ് മൈനസ് എന്താവും? പ്ലസ് ആവും. അപ്പോൾ സൈൻ സ്ക്വയർ എക്സ് പ്ലസ് കോസ് എക്സ് ഇൻറ്റു കോസ് എക്സ് കോസ് സ്ക്വയർ എക്സ് ആണ്. അപ്പോൾ നമുക്ക് സൈൻ സ്ക്വയർ എക്സ് പ്ലസ് കോസ് സ്ക്വയർ എക്സ്, ഇതിൻ്റെ വാല്യൂ 1 ആണ്. അതൊരു ട്രിഗണോമെട്രിക് ഐഡൻറ്റിറ്റിയാണ്. അപ്പോൾ ഫസ്റ്റത്തെ ആൻസർ നമുക്ക് കിട്ടി, അതിൻ്റെ വാല്യൂ എന്താണ്? 1 ആണ്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യന് രണ്ട് മെട്രിക്സ് തന്നിട്ടുണ്ട്, എയും ബിയും. എ പ്ലസ് ബി എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ മെട്രിക്സ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, ഒരേ പൊസിഷനിൽ വരുന്നത് ഒരുമിച്ച് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് 0+3 എന്ന് പറയുന്നതിൻ്റെ വാല്യൂ, 0+3 എന്താണ്? 3 ആണ്. പിന്നെ വരുന്നത് 0+7, 0+7 എന്താണ്? 7 തന്നെ. പിന്നെ വരുന്നത് 2+4, 2+4 6 ആണ്. അടുത്തത് വരുന്നത് 1+8 9. ഇതാണ് ഫൈനൽ ആൻസർ വരുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കറക്റ്റ് പൊസിഷൻ, കറക്റ്റ് കോമ്പോണൻസ് നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്യുന്നു, അവിടെ ആൻസർ എന്താണോ കറക്റ്റായിട്ട് എഴുതുന്നു. ഇപ്പോൾ എ പ്ലസ് ബീൻ്റെ ആൻസർ എന്ന് പറയുന്നത് 3 7 6 9 ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമുക്ക് തേർഡ് ക്വസ്റ്റ്യൻ, തേർഡ് ക്വസ്റ്റ്യനിൽ പറയുന്ന എ എന്ന് പറയുന്ന ഒരു മെട്രിക്സ് തന്നിട്ടുണ്ട്, 3A എന്താണെന്ന് ചോദ്യം. 3A എന്ന് വെച്ചാൽ മെട്രിക്സിലെ ഓരോ എലമെൻസിനെയും നമ്മൾ 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് 3 × 1 എന്താ? 3 തന്നെ. 3 × 4 എന്താണ്? 12 ആണ്. 3 × 3 9 ആണ്. 3 × 2 6 ആണ്. 3 × 1 3 ആണ്. 3 × 6 18 ആണ്. 3 × -1 -3 ആണ്. 3 × 2 6 ആണ്. 3 × 0 0 ആണ്. അപ്പോൾ ഏതൊരു മെട്രിക്സ് തന്നിട്ടും സ്കെയിലാർ നമ്പർ വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്കെയിലാർ വാല്യൂ വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറഞ്ഞാൽ, നമുക്ക് ആ മെട്രിക്സിൻ്റെ ഓരോ എലമെൻസും കൊണ്ട് ആ സ്കെയിലാർ വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇപ്പോൾ 2A ആണെങ്കിൽ 2 വെച്ചിട്ട് എല്ലാ എലമെൻസിനും മൾട്ടിപ്ലൈ ചെയ്യാം. ഇതാണ് തേർഡ് ക്വസ്റ്റ്യൻ ആൻസർ. ഇനി ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം. രണ്ട് പോയിൻറ്റ്സ് തന്നിട്ടുണ്ട്, P യും Q യും. PQ എന്ന് പറയുന്ന വെക്റ്റർ കാണാനാണ് നമുക്കുള്ള ചോദ്യം. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എപ്പോൾ രണ്ട് പോയിൻറ്റ്സ് തന്നാലും വെക്റ്റർ കാണാൻ പറഞ്ഞാൽ, PQ എന്ന് പറയുന്ന വെക്റ്റർ കാണാൻ പറഞ്ഞാൽ രണ്ടാമത്തെ പോയിൻറ്റ് നിന്ന് ആദ്യത്തെ പോയിൻറ്റ് മൈനസ് ചെയ്യാമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ പോയിൻറ്റ് Q ആണ്. Q ഇന്ന് P മൈനസ് ചെയ്യാം. അപ്പോൾ 3 − 1 i ക്യാപ്പ്. ഇവിടെ i ക്യാപ്പ്, j ക്യാപ്പ്, k ക്യാപ്പ് ഇടാൻ മറക്കരുത്. അതൊരു വെക്റ്റർ ആണ്, അതുകൊണ്ടാണ് i ക്യാപ്പ്, j ക്യാപ്പ്, k ക്യാപ്പ് എന്ന് പറയുന്ന യൂണിറ്റ് വെക്റ്റേഴ്സ് അവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ 3 − 1 i ക്യാപ്പ് പ്ലസ്, ഈ ബ്രാക്കറ്റും i ക്യാപ്പും കഴിഞ്ഞാൽ പ്ലസ് തന്നെ ഇട്ട് പോവാം, പ്ലസ് 5 − 2 j ക്യാപ്പ് പ്ലസ് 6 − 3 k ക്യാപ്പ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ പോയിൻറ്റിൽ നിന്ന് ആദ്യത്തെ പോയിൻറ്റ് മൈനസ് ചെയ്യാണ് വേണ്ടത്. മൈനസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇപ്പോൾ ഈ പോയിൻറ്റ്സിൽ മൈനസ് ഉണ്ടെങ്കിൽ ആ മൈനസ് ഇടാം, മറക്കരുത്. ഇവിടെ നമുക്ക് മൈനസ് സൈൻ ഒന്നുമില്ല. അപ്പോൾ ഡയറക്റ്റായിട്ട് 3 − 1 5 − 2 6 − 3 ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ 3 − 1 വാല്യൂ 2 ആണ്, 5 − 2 വാല്യൂ 3 ആണ്, 6 − 3 വാല്യൂ 3 ആണ്. അപ്പോൾ 2 i ക്യാപ്പ് + 3 j ക്യാപ്പ് + 3 k ക്യാപ്പ്, ഇതാണ് നമുക്ക് കിട്ടുന്ന വാല്യൂ. അപ്പോൾ നമ്മൾ ഫോർത്ത് ക്വസ്റ്റ്യനും കഴിഞ്ഞു. ഇനി ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു വെക്റ്റർ തന്നിട്ട് അതിൻ്റെ ലെങ്ത്ത് കാണാനാണ് ചോദ്യം. അപ്പോൾ ലെങ്ത്ത് കാണാൻ പറഞ്ഞാൽ, ലെങ്ത്ത് എന്ന് പറയുന്നത് മോഡുലസ് ആണ്. നമുക്കറിയാം മോഡുലസ് എന്ന് പറയുന്നത് റൂട്ട് ഓഫ് 2² ഇവിടെ തന്ന വെക്റ്റർ എന്ന് പറയുന്നത് a = 2i ക്യാപ് − 3j ക്യാപ് + k ക്യാപ്പ് ആണ്. അപ്പോൾ മോഡുലസ് a എന്ന് പറയുന്നത് √2² +
ടു സ്ക്വയർ പ്ലസ് മൈനസ് ത്രീ സ്ക്വയർ പ്ലസ് വൺ സ്ക്വയർ. ഇവിടെ കെ ക്യാപ്പ് മാത്രമാണെങ്കിൽ അവിടെ ഉള്ള വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? വൺ ആണ്. കെ ക്യാപ്പ് മാത്രമാണെങ്കിൽ ഓർക്കുക, അവിടെ ഉള്ള വാല്യൂ വൺ ആണ്. ഇനിയിപ്പോൾ ജി ക്യാപ്പ് മാത്രമാണെങ്കിൽ അവിടെ ഉള്ള വാല്യൂ വൺ ആണ്. ഐ ക്യാപ്പ് മാത്രമാണെങ്കിൽ അവിടെ ഉള്ള വാല്യൂ വൺ ആണ്. നമ്മൾ റൂട്ട് എടുത്തിട്ട് ചെയ്യുമ്പോൾ റൂട്ട് ഓഫ് ടു സ്ക്വയർ ഫോർ ആണ്, മൈനസ് ത്രീൻ്റെ സ്ക്വയർ നയൻ ആണ്. ഒരിക്കലും നിങ്ങൾ റൂട്ടിൻ്റെ ഉള്ളിൽ മൈനസ് സൈൻ ഇടരുത്, കാരണം സ്ക്വയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും ഒരു നെഗറ്റീവ് നമ്പർ ആയിട്ട് വരില്ല. നമ്മൾ സ്ക്വയർ ചെയ്യുമ്പോൾ എല്ലാതും പോസിറ്റീവായിട്ട് ഇടാം. ടു സ്ക്വയർ ഫോർ തന്നെയാണ്, ഫോർ പ്ലസ് മൈനസ് ത്രീ സ്ക്വയർ, മൈനസ് ത്രീ സ്ക്വയർ നയൻ ആണ്, പ്ലസ് വൺ സ്ക്വയർ. നമുക്ക് ആഡ് ചെയ്യുമ്പോൾ റൂട്ട് ഫോർട്ടി എന്ന് കിട്ടും. ഇതാണ് തന്ന വെക്ടറിൻ്റെ മോഡുലസ് അല്ലെങ്കിൽ ലെങ്ത് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ പാർട്ട് എയിൽ വരുന്ന മെട്രിക്സിൻ്റെയും വെക്ടറിൻ്റെയും ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് പാർട്ട് ബി നോക്കാം. പാർട്ട് ബിയിൽ നമുക്ക് രണ്ട് ഡിറ്റർമിനൻ്റ് തന്നിട്ടുണ്ട്. ആ രണ്ട് ഡിറ്റർമിനൻ്റ് ഈക്വൽ ആണ്. രണ്ട് ഡിറ്റർമിനൻ്റ് തന്നിട്ടുണ്ട്, ആ രണ്ട് ഡിറ്റർമിനൻ്റ് ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വാല്യൂ എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ രണ്ട് വെക്ടർ തന്നിട്ടുണ്ട്, രണ്ട് ഡിറ്റർമിനൻ്റ് തന്നിട്ടുണ്ട്, അത് രണ്ടും ഈക്വൽ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഡിറ്റർമിനൻ്റ് കാണാൻ നമുക്കറിയാം എക്സ് ഇൻറ്റു എക്സ് മൈനസ് ത്രീ ഇൻറ്റു ട്വൽവ്. അപ്പോൾ നമ്മൾ മൈനസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സ് ഇൻറ്റു എക്സ് എന്താണ്? എക്സ് സ്ക്വയർ മൈനസ് ത്രീ ഇൻറ്റു ട്വൽവ്. ത്രീ ഇൻറ്റു ട്വൽവ് തേർട്ടി സിക്സ് ആണ്, ഈക്വൽ ടു. ഇവിടെ അതുപോലെ തന്നെ ഡിറ്റർമിനൻ്റ് ചെയ്യുമ്പോൾ ഫോർ ഇൻറ്റു ഫോർ മൈനസ് ത്രീ ഇൻറ്റു വൺ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് സിക്സ്റ്റി. ഫോർ ഇൻറ്റു ഫോർ സിക്സ്റ്റീൻ ആണ്, സിക്സ്റ്റീൻ മൈനസ് ത്രീ എന്ന് വരും. എക്സ് സ്ക്വയർ മൈനസ് തേർട്ടി സിക്സ് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ മൈനസ് ത്രീ തേർട്ടീൻ ആണ്. അപ്പോൾ എക്സ് സ്ക്വയർ മൈനസ് തേർട്ടി സിക്സ് ഈക്വൽ ടു തേർട്ടീന്ന് കിട്ടി. ഇനി എക്സ് സ്ക്വയറിൻ്റെ വാല്യൂ ആണ് നമുക്ക് വേണ്ടത്, എക്സ് സ്ക്വയറിൻ്റെ വാല്യൂ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എക്സ് സ്ക്വയർ ഈക്വൽ ടു, എക്സ് സ്ക്വയർ ഈസ് ഈക്വൽ ടു തേർട്ടീൻ പ്ലസ് തേർട്ടി സിക്സ്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം, മൈനസ് തേർട്ടി സിക്സിലത് സൈഡ് മാറുമ്പോൾ പ്ലസ് തേർട്ടി സിക്സ് ആവും. ഓക്കെ, അപ്പോൾ നമുക്ക് തേർട്ടി സിക്സ് പ്ലസ് തേർട്ടീൻ എന്ന് പറയുന്നത് ഫോർട്ടി നയൻ ആണ്. എക്സ് സ്ക്വയറിൻ്റെ വാല്യൂ ഫോർട്ടി നയൻ ആണെങ്കിൽ എക്സിൻ്റെ വാല്യൂ റൂട്ട് ഓഫ് ഫോർട്ടി നയൻ, എക്സ് ഈക്വൽ ടു പ്ലസ് ഓ മൈനസ് സെവൻ ആണ്. ഓക്കെ, അപ്പോൾ രണ്ട് ഡിറ്റർമിനൻ്റ് ഈക്വൽ ആണെന്ന് തന്നാൽ ആ ഡിറ്റർമിനൻ്റ് വാല്യൂ കാണാൻ ഇക്വേറ്റ് ചെയ്യാം. ഇനി അടുത്തത് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. സെക്കൻഡ് ക്വസ്റ്റ്യന് എ എന്ന് പറയുന്ന ഒരു മെട്രിക്സ് തന്നിട്ടുണ്ട്. നമുക്ക് കാണേണ്ടത് എ പ്ലസ് ഇ ട്രാൻസ്പോസും എ മൈനസ് ഇ ട്രാൻസ്പോസും, ഈ രണ്ട് വാല്യൂസ് ആണ് നമുക്ക് കാണേണ്ടത്. ഈ രണ്ടും മെട്രിക്സ് ആണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് തന്ന മെട്രിക്സിൻ്റെ ട്രാൻസ്പോസ് കാണാമെന്നാണ്. അപ്പോൾ ഇവിടെ എ എന്ന് പറയുന്നത് വൺ ഫോർ ത്രീ ടു വൺ സിക്സ് മൈനസ് വൺ ടു സീറോ എന്നാണ്. അപ്പോൾ എ ട്രാൻസ്പോസ് കാണുമ്പോൾ നമുക്കറിയാം ഈ കോളല്ലതൊക്കെ എന്തായിട്ട് മാറും? റോ ആയിട്ട് മാറും. ഓക്കെ, കോളല്ലതെല്ലാം റോ ആയിട്ട് മാറും. അപ്പോൾ വൺ ടു മൈനസ് വൺ, അത് നമുക്ക് എന്തായിട്ട് എഴുതാം? റോ ആയിട്ട് എഴുതാം. ഇനി ഫോർ വൺ ടു എന്നുള്ളത് നമുക്ക് ആ കോളത്തെ റോ ആയിട്ട് എഴുതുമ്പോൾ ഫോർ വൺ ടു. ത്രീ സിക്സ് സീറോ എന്നുള്ളത് നമുക്ക് റോ ആയിട്ട് എഴുതുമ്പോൾ ത്രീ സിക്സ് സീറോ. ഇങ്ങനെയാണ് ട്രാൻസ്പോസ് എഴുതാൻ നമുക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഏതൊരു മെട്രിക്സ് എന്നാലും ട്രാൻസ്പോസ് എഴുതുമ്പോൾ റോസ് ഇല്ലത് കോളാം, കോളല്ലത് റോ ആണ്. അതാണ് നമ്മുടെ ട്രാൻസ്പോസ് എന്ന് പറയുന്നത്. ഇനി ഈ രണ്ട് മെട്രിക്സും എയും എ ട്രാൻസ്പോസും ആഡ് ചെയ്യുക. ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ് കോമ്പോണൻസ് കറക്റ്റ് പൊസിഷനിൽ അത് ഒരുമിച്ച് ആഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് എ പ്ലസ് എ ട്രാൻസ്പോസ് ആണ്. അപ്പോൾ വൺ പ്ലസ് വൺ എന്താണ്? ടു ആണ്. ഫോർ പ്ലസ് ടു സിക്സ് ആണ്. ത്രീ ത്രീ പ്ലസ് മൈനസ് വൺ, ഇതിൻ്റെ വാല്യൂ എന്താണ്? ടു ആണ്. പിന്നെ വരുന്നത് ടു പ്ലസ് ഫോർ എന്താണ്? സിക്സ് ആണ്. വൺ പ്ലസ് വൺ ടു ആണ്. സിക്സ് പ്ലസ് ടു, സിക്സ് പ്ലസ് ടു എയ്റ്റ്. ഇനി മൈനസ് വൺ, മൈനസ് വൺ പ്ലസ് ത്രീ, ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നതും ടു ആണ്. ടു ടു പ്ലസ് സിക്സ് എയ്റ്റ് ആണ്. സീറോ പ്ലസ് സീറോ സീറോ തന്നെ. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആദ്യം എ ട്രാൻസ്പോസ് കണ്ടു, പിന്നെ എയും ഐ ട്രാൻസ്പോസും ഒരുമിച്ച് ആഡ് ചെയ്തു. അപ്പോൾ എ പ്ലസ് ഇ ട്രാൻസ്പോസ് കണ്ടതിന് ശേഷം പിന്നെ വരുന്നത് എ മൈനസ് ഇ ട്രാൻസ്പോസ് ആണ്. ഇതുപോലെ തന്നെ അഡീഷൻ ചെയ്ത പോലെ തന്നെയാണ് കോമ്പോണൻസ് കറക്റ്റ് പൊസിഷനിലത് നമ്മൾ മൈനസ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ വൺ മൈനസ് വൺ, വൺ മൈനസ് വൺ എന്താണ്? സീറോ ആണ്. ഫോർ മൈനസ് ടു, ഫോർ മൈനസ് ടു എത്രയാണ്? ടു ആണ്. ഇനി ത്രീ മൈനസ്, ത്രീ മൈനസ് മൈനസ് വൺ, ത്രീ മൈനസ് മൈനസ് വന്നാൽ പ്ലസ് ആവും നമുക്കറിയാം. അപ്പോൾ ത്രീ പ്ലസ് വൺ എന്താണ്? ഫോർ ആണ്. അടുത്തത് ടു മൈനസ്, അടുത്തത് വരുന്നത് ടു മൈനസ്, ടു മൈനസ് ഫോർ, ടു മൈനസ് ഫോർ എന്താണ്? മൈനസ് ടു ആണ്. വൺ മൈനസ് വൺ, വൺ മൈനസ് വൺ എന്താണ്? സീറോ ആണ്. സിക്സ് മൈനസ് ടു എഗെയിൻ ഇറ്റ്സ് ഫോർ. പിന്നെ വരുന്നത് മൈനസ് ഫോർ,
പിന്നെ വരുന്നത് നമുക്ക് മൈനസ് ഫോർ, മൈനസ് സോറി മൈനസ് വൺ, മൈനസ് ത്രീ ആണ്. മൈനസ് പിന്നെ വരുന്നത് നോക്കുക മൈനസ് വൺ, മൈനസ് ത്രീ. എങ്ങനെയാണ് മൈനസ് വൺ മൈനസ് ത്രീൻ്റെ വാല്യൂ? മൈനസ് ഫോർ ആണ്. പിന്നെ അടുത്തത് ടു മൈനസ് സിക്സ്, ടു മൈനസ് സിക്സ് എന്താണ്? മൈനസ് ഫോർ. സീറോ മൈനസ് സീറോ സീറോ തന്നെ. അങ്ങനെ നമുക്ക് എ മൈനസ് എ ട്രാൻസ്പോസും കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എ എന്ന് പറയുന്ന ഒരു മെട്രിക്സ് തന്നിട്ടുണ്ട്, വൺ ടു ഫോർ നയൻ. അതിൻ്റെ ഇൻവേഴ്സ് കാണാനാണ് ചോദ്യം. അപ്പോൾ ഇൻവേഴ്സ് കാണാനുള്ള ഇക്വേഷൻ ഇതാണ്, എ ഇൻവേഴ്സ് ഈക്വൽ ടു അഡ്ജോയിൻറ് ഓഫ് എ ഡിവൈഡഡ് ബൈ ഡിറ്റർമിനൻ്റ് ഓഫ് എ. അപ്പോൾ എ എന്ന് പറയുന്ന ആ മെട്രിക്സിൻ്റെ ആദ്യം ഡിറ്റർമിനൻ്റ് ആണ് നമുക്ക് കാണുന്നത്. ഡിറ്റർമിനൻ്റ് സീറോ ആണെങ്കിൽ നമുക്ക് ബാക്കി പ്രൊസീഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഡിനോമിനേറ്റർ സീറോ ആയിപ്പോയി. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഡിറ്റർമിനൻ്റ് എത്രയാണെന്ന് നോക്കാം. നമുക്ക് നോക്കുമ്പോൾ ഡിറ്റർമിനൻ്റ് എന്ന് പറയുന്നത് വൺ ഇൻറ്റു നയൻ മൈനസ് ഫോർ ഇൻറ്റു ടു. ഇനി ഇങ്ങനെ ഡിറ്റർമിനൻ്റ് എന്താണെന്ന് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്രോസ് ചെയ്യുക, നടുക്കിലെ മൈനസ് ആണ് ചെയ്യുന്നത്. വൺ ഇൻറ്റു നയൻ മൈനസ് ഫോർ ഇൻറ്റു ടു ചെയ്യുമ്പോൾ വൺ ഇൻറ്റു നയൻ നയൻ തന്നെ, നയൻ മൈനസ് എയ്റ്റ് വൺ ആണ്. അപ്പോൾ നമുക്ക് സീറോ അല്ല കിട്ടിയത്. അപ്പോൾ നമുക്ക് ബാക്കി സ്റ്റെപ്പിലോട്ട് പോവാം. ഇനി ചെയ്യുന്നത് കോ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണം. അപ്പോൾ കോ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് സി വൺ വൺ, സി വൺ വൺ, സി വൺ ടു, സി ടു വൺ, സി ടു ടു. ഇത്ര എഴുതിയിട്ട് ഈ കാണുന്ന ഈ വാല്യൂസ് അതിൻ്റെ കൂടെ എഴുതാം. സി വൺ വൺ ഈക്വൽ ടു, ഓക്കെ, ആദ്യത്തത് വണ്ണും ബാക്കി രണ്ടിൻ്റെ വാല്യൂ ഇവിടെ വരുന്നത് മൈനസ് വൺ ആണ്, ലാസ്റ്റത്തത് വൺ. അത് എഴുതി വയ്ക്കുക. ഇനി അതിൻ്റെ കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്ന നമ്പർ എന്താണെന്ന് വെച്ചാൽ വണ്ണിൻ്റെ ആണ് ആദ്യം നമ്മൾ സി വൺ വൺ എന്ന് പറയുന്നത് വണ്ണെന്ന് പറയുന്ന എലമെൻറ്റ് കോഫാക്ടറാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഏതാണ്? നയൻ ആണ്. ഓക്കെ, വൺ എന്ന് പറയുന്ന എലമെൻറ്റിൻ്റെ ഓപ്പോസിറ്റ് ഏതാണ്? നയൻ. അതാണ് ഇവിടെ എഴുതുന്നത് വൺ ഇൻറ്റു നയൻ ഈക്വൾ ടു നയൻ. ഓക്കെ, ഇനി അതുപോലെ നെക്സ്റ്റ് നമ്മൾ എടുക്കുന്നത് ടു ആണ്, താഴത്തോട്ടല്ല നേരെയാണ്. സി വൺ ടു എന്ന് പറയുന്നത് നേരെയാണ്. സി വൺ ടു എന്ന് പറയുന്നത് മൈനസ് വൺ ഇൻറ്റു. അപ്പോൾ ടുവിൻ്റെ ഓപ്പോസിറ്റ് ഏതാണ് ഇവിടെ വരുന്നത്? നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഫോർ ആണ്. അപ്പോൾ മൈനസ് വൺ ഇൻറ്റു ഫോർ ഈക്വൾ ടു എന്താണ്? മൈനസ് ഫോർ തന്നെ. ഇനി അതുപോലെ ഫോറിൻ്റെ എന്താണ്? ഫോറിൻ്റെ കോ ഫാക്ടർ എന്ന് പറയുന്നത് ഇവിടെ സി ടു വൺ ആണ്. ഇതാണ് സി ടു വൺ. മൈനസ് വൺ ഇൻറ്റു ഫോറിൻ്റെ കോ ഫാക്ടർ എന്താണ്? ടു വൺ. ഓക്കെ, ഏതാണോ നമ്മൾ എടുക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റിനെ കൊണ്ടാണ്, ഓപ്പോസിറ്റ് വരുന്ന നമ്പറിനെ കൊണ്ടാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ മൈനസ് വൺ ഇൻറ്റു ടു എന്താണ്? മൈനസ് ടു. ഇനി നയനിൻ്റെ അപ്പം എന്തായിരിക്കും? നയൻ എന്ന് പറയുന്നത് സി ടു ടു ആണ്. അപ്പോൾ വൺ ഇൻറ്റു വണ്ണ് തന്നെ. അതിൻ്റെ നയൻ്റെ ഓപ്പോസിറ്റ് ഏതാണ്? വൺ ആണ്. അപ്പോൾ വൺ ഇൻറ്റു വൺ വണ്ണ് തന്നെ. അപ്പോൾ നമുക്ക് കോ ഫാക്ടേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ അഡ്ജോയിൻറ്റ് എഴുതുന്നത് അഡ്ജോയിൻറ്റ് എഴുതുന്നത് നേരെ നേരെ അല്ല, താഴത്തോട്ടാണ് നമ്മൾ എഴുതുന്നത്. നയൻ കഴിഞ്ഞിട്ട് മൈനസ് ഫോർ എഴുതുന്നത് അതിൻ്റെ താഴെയാണ്. ഓക്കെ, കോ ഫാക്ടർ എഴുതുകയാണെങ്കിലാണ് നേരെ എഴുതേണ്ടത്. കോ ഫാക്ടർ ചോദിക്കുകയാണെങ്കിൽ നയൻ മൈനസ് ഫോർ നേരെ എഴുതാം. അഡ്ജോയിൻ്റ് ആണ് നമുക്ക് കാണണ്ടെങ്കിൽ നയൻ കഴിഞ്ഞിട്ട് മൈനസ് ഫോർ എഴുതുന്നത് താഴെയാണ്. നയൻ മൈനസ് ഫോർ മൈനസ് ടു വൺ, ഇതാണ് നമുക്ക് കിട്ടിയ അഡ്ജോയിൻറ്. ഇനി എ ഇൻവേഴ്സ് എന്ന് പറയുന്നത് അഡ്ജോയിൻറ്റ് ഓഫ് എ ഡിവൈഡഡ് ബൈ ഡിറ്റർമിനൻ്റ് ഓഫ് എ ആണ്. അപ്പോൾ നമുക്ക് അഡ്ജോയിൻറ്റ് എന്താണെന്ന് കിട്ടി? ഡിവൈഡഡ് ബൈ ഡിറ്റർമിനൻ്റ് ഓഫ് എ. ഡിറ്റർമിനൻ്റ് ഓഫ് എ വൺ ആണ്. അപ്പോൾ നമുക്ക് എ ഇൻവേഴ്സ് കിട്ടുന്നത് അഡ്ജോയിൻറ്റ് എന്താണോ അതാണ് നമ്മുടെ എ ഇൻവേഴ്സ്. ഡിറ്റർമിനൻ്റ് വൺ ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ വന്നത്. ഇനി ഡിറ്റർമിനൻ്റ് ടു ഒക്കെ വന്നാൽ, ബൈ ടു വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം? എ ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ നയൻ ബൈ ടു മൈനസ് ടു ബൈ ടു ഇങ്ങനെ വരും. ഓക്കെ, ഇവിടെ വൺ ആയതുകൊണ്ടാണ് ആ മെട്രിക്സ് തന്നെ വന്നത്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ എ ഇൻവേഴ്സ് കാണുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യനിൽ പറയുന്നത് രണ്ട് വെക്റ്റേഴ്സ് തന്നിട്ടുണ്ട്. വെക്റ്റേഴ്സ് തന്നിട്ട് അവരുടെ എ ക്രോസ് ബി ആണ് നമുക്ക് കാണാൻ പറഞ്ഞത്. അപ്പോൾ എ ക്രോസ് ബി എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ക്രോസും ഡോട്ടും ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ എ ക്രോസ് ബി സിമ്പൽ ശ്രദ്ധിക്കുക, ഇതാണ് ക്രോസ്. നമ്മൾ സാധാ നമ്മൾ ക്രോസ് ചെയ്യുന്ന പോലെ തന്നെയാണ് സിമ്പിൾ. എ ക്രോസ് ബി എന്ന് കണ്ടാൽ അവിടെ ചെയ്യുന്നത് ഡിറ്റർമിനൻ്റ് മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് റോയിൽ വരുന്നത് ഐ ജെ കെ, ഇതാണ് ഫസ്റ്റ് റോയിൽ വരുന്നത്. ഇത് കോമൺ ആണ്, ഐ ക്യാപ്പ് ജെ ക്യാപ്പ് കെ ക്യാപ്പ് എഴുതുക. സെക്കൻഡ് റോയിൽ വരുന്നത് എ എന്ന് പറയുന്ന ഈ വെക്ടറിൻ്റെ കോഎഫിഷ്യൻസ് ഏതാ? ഇവിടെ വരുന്ന ഈ നമ്പേഴ്സിനെയാണ് പറയുന്നത്. സെക്കൻഡ് റോയിൽ വരുന്നത് എ എന്ന് പറയുന്ന ഈ വെക്ടറിൻ്റെ ഈ നമ്പേഴ്സ് ടു എഴുതി, വീണ്ടും ടു ആണ്. ടു മൈനസ് കെ, മൈനസ് കെ എന്ന് പറയുമ്പോൾ അവിടെ വരുന്ന നമ്പർ മൈനസ് വൺ ആണ്. ഇനി കെ മാത്രമാണ് വരുന്നതെങ്കിൽ, പ്ലസ് കെ ആണ് വന്നതെങ്കിൽ അവിടെ ഉള്ള നമ്പർ വൺ ആണ്. ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി അതുപോലെ മൈനസ് ജെ വന്നാൽ, ഇപ്പോൾ ക്വസ്റ്റ്യനിൽ മൈനസ് ജെ വന്നാൽ അവിടെ ഉള്ള നമ്പർ ഏതാണ്? മൈനസ് വൺ ആണ്. ജെ വരികയാണെങ്കിൽ അവിടെ ഉള്ള നമ്പർ വൺ ആണ്. പ്ലസ് ജെ വന്നാൽ അവിടെ ഉള്ള നമ്പർ വൺ ആണ്. മൈനസ് ജെ വന്നാൽ മൈനസ് വൺ ആണ് അവിടുത്തെ നമ്പർ. അപ്പോൾ അങ്ങനെ ആ നമ്പർ കോഎഫിഷ്യൻസ് എല്ലാം എഴുതി.
അതുപോലെ ബി എന്ന് പറയുന്ന ഈ വെക്ടറിൻ്റെ അതുപോലത്തെ കോഎഫിഷ്യൻസ് അല്ലെങ്കിൽ കോമ്പോണൻസ് നമ്മൾ എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് 6 മൈനസ് 3 ആണ്, അതുകൊണ്ട് മൈനസ് 3 എഴുതി 2, 6 - 3 - 2 എഴുതി. ഓക്കെ, ഇങ്ങനെ നമ്മൾ ഡിറ്റർമിനൻ്റ് എഴുതി. ഇനി ആ ഡിറ്റർമിനൻ്റ് കാണാം എങ്ങനെയാണ്. സാധാ നമ്മൾ തേർഡ് ഓർഡർ ഡിറ്റർമിനൻ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. ഐ ക്യാപ്പ് എടുത്തു കഴിഞ്ഞാൽ ഐ ക്യാപ്പ് വരുന്ന ഈ കോളോ റോയും പോയിട്ട് ബാക്കിയുള്ളത് 2 - 1 - 3 - 2 ഇതാണ് നമുക്ക് വരുന്ന റിട്ടേൺ. മൈനസ് ജെ ക്യാപ്പ് ഇൻറ്റു ജെ ക്യാപ്പ് എടുത്തു കഴിഞ്ഞാൽ ജെ ക്യാപ്പ് വരുന്ന ഈ കോളോ ജെ ക്യാപ്പ് എടുത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ്, ജെ ക്യാപ്പ് എടുത്തു കഴിഞ്ഞാൽ ജെ ക്യാപ്പ് വരുന്ന ഈ കോളോ റോയും പോയാൽ ബാക്കിയുള്ളത് 2 - 1 - 6 - 2. ഓക്കെ, അങ്ങനെ ജെ ക്യാപ്പിൻ്റെ കഴിഞ്ഞു. പ്ലസ് കെ ക്യാപ്പ് ഉണ്ടാവുമ്പോൾ നമുക്ക് കെ വരുന്ന ഈ കോളോ റോയും പോയിട്ട് ബാക്കിയുള്ളത് കെ ക്യാപ് ഇൻറ്റു 2 - 2 - 6 - 3. ഇതൊക്കെ നിങ്ങൾ പണ്ടേ ചെയ്തിട്ടുള്ളതാണ്, ഇനിയും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവർക്ക് വീണ്ടും പറഞ്ഞു തരികയാണിത്. അപ്പോൾ ഇങ്ങനെയാണ് ഡിറ്റർമിനൻ്റ് കാണുന്നത്. ഇനി സാധാ നമ്മൾ 2 by 2 മെട്രിക്സിൻ്റെ ഡിറ്റർമിനൻ്റ് ചെയ്യാൻ അറിയാമല്ലോ. ക്രോസ് ചെയ്യാം. ഐ ക്യാപ്പ് ഇൻറ്റു 2 ഇൻറ്റു 2 മൈനസ് നടുക്കിൽ വരുന്ന മൈനസ് ആണ്, മൈനസ് 3 - -1. അങ്ങനെ ഓരോന്നും നമ്മൾ അങ്ങനെ ചെയ്യുകയാണ്. മൈനസ് ജെ ക്യാപ്പ് ഇൻറ്റു 2 ഇൻറ്റു 2 മൈനസ് -1 - 6 പ്ലസ് കെ ക്യാപ്പ് ഇൻറ്റു 2 - -3 - 6 - 2. അങ്ങനെ നമ്മൾ ഓരോന്നും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തു ക്രോസ് ചെയ്തിട്ട്. ഇനി അതിൻ്റെ എല്ലാ വാല്യൂസ് 2 - 2 - 4 ആണ്. -3 - -1 ഇതിൻ്റെ വാല്യൂ 3 ആണ്. അപ്പോൾ 4 - 3 എന്താണ്, 1 ആണ്. 1 - ഐ ക്യാപ്പ് തന്നെ. മൈനസ് ജെ ക്യാപ്പ് ഇൻറ്റു ഇനി 2 അടുത്ത് നോക്കുക. 2 - 2 - 4 ആണ്. 4 - വന്നാൽ പ്ലസ് ആണ്. 4 + 6 എന്ന് വരും. 4 + 6 - 10 ആണ്. ഓക്കെ, 4 + 6 - 10 ആണ്. അടുത്തത് 2 - -3 എന്ന് പറയുന്നത് -6 ആണ്. -6 - 12 എന്ന് പറയുന്നത് -18 ആണ്. അങ്ങനെയാണ് അവിടെ 10 ചെയ്യും. മൈനസ് ഇവിടുത്തെ ഈ മൈനസ് വന്നത് പുറത്തൊരു മൈനസ് ഉള്ളതുകൊണ്ടാണ് -10 ജെ ക്യാപ്പ് -18 കെ ക്യാപ്പ് എന്ന് വന്നത്. ഓക്കെ, ഇങ്ങനെയാണ് എ ക്രോസ് ബി കാണുക. എ ക്രോസ് ബി എന്ന് കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് ഡിറ്റർമിനൻ്റ് ആണ്, മാറിപ്പോവരുത്. ഒരിക്കലും ഡോട്ട് പ്രൊഡക്റ്റ് അവിടെ ചെയ്യരുത്. എ ക്രോസ് സിമ്പിൾ ശ്രദ്ധിക്കുക, ക്രോസ് ആണ്. ഇനി അടുത്തത് 5th എന്ന് പറയുന്നത് 2 വെക്റ്റേഴ്സ് തന്നിട്ടുണ്ട്. അത് 2 ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. 2 വെക്റ്റർ ഈക്വൽ ആവണമെങ്കിൽ അവരുടെ ഈ കോമ്പോണൻസ് അല്ലെങ്കിൽ ഈ നമ്പേഴ്സ് തമ്മിൽ ഈക്വൽ ആവണം. അപ്പോൾ ഇവിടെ 2 വെക്റ്റേഴ്സ് ഈക്വൽ ആണെന്ന് തന്നിട്ടുണ്ട്. ഇവിടെ എക്സിൻ്റെ വാല്യൂ എന്താവണം, നമുക്ക് 2 ആയാലേ ഈ 2 വെക്റ്റർ ഈക്വൽ ആകാൻ പറ്റുള്ളൂ. വൈൻ്റെ വാല്യൂ എന്താവണം, 4 ആവണം. ഇനി സെഡിൻ്റെ വാല്യൂ -z എന്ന് പറയുന്നത് 3നോട് ഈക്വൽ ആണ്. അപ്പോൾ സെഡ് എന്താണ്, -3നോട് ഈക്വൽ ആണ്. ഓക്കെ, അങ്ങനെ അവിടെ ഓക്കെ, എങ്ങനെയാണ് -z എന്ന് പറയുന്നത്, ഈ -z എന്ന് പറയുന്നത് 3നോട് ഈക്വൽ ആണ്. ഓക്കെ, അപ്പോൾ സെഡ് എന്താണ്, -3 ആവണം. എന്നാലാണ് ഈ 2 വെക്റ്റേഴ്സും ഈക്വൽ ആവുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി പാർട്ട് സിയിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. അത് നമുക്ക് എസ് എ പാർട്ടിൽ വരുന്നത് ക്രാമേഴ്സ് റൂൾ വെച്ച് ചെയ്തിട്ട് എക്സിൻ്റെ വൈൻ്റെ സെഡിൻ്റെ വാല്യൂ കാണാനാണ്. 3 ഇക്വേഷൻസ് നിങ്ങൾക്ക് തരും ഇതുപോലെ. അപ്പോൾ നമുക്ക് എക്സിൻ്റെ വൈൻ്റെ സെഡിൻ്റെ വാല്യൂ കാണാം. ഇതിൽ നമ്മൾ ചെയ്യുന്നത് ഡെൽറ്റ എന്താണ്, ഡെൽറ്റ 1 എന്താണ്, ഡെൽറ്റ 2 എന്താണ്, ഡെൽറ്റ 3 എന്താണ്, ഇത് 4 നമുക്ക് കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഡെൽറ്റ എന്ന് പറഞ്ഞാൽ ഡിറ്റർമിനൻ്റ് ഓഫ് ഇവിടെ ഫസ്റ്റ് റോയിൽ എന്താണ്, ഫസ്റ്റ് ഇക്വേഷൻ്റെ കോഎഫിഷ്യൻസ് ഏതൊക്കെയാണ്. എക്സ് മാത്രമാണെങ്കിൽ അവിടെ ഉള്ള നമ്പർ 1 ആണ്. ഇനി 2y, അപ്പോൾ അവിടെ ഉള്ള നമ്പർ 2. -z ആകുമ്പോൾ അവിടെ ഉള്ള നമ്പർ -1. ഇനി സെക്കൻഡ് റോയിൽ സെക്കൻഡ് ഇക്വേഷൻ്റെ കോഎഫിഷ്യൻസ് ഏതൊക്കെയാണ്, 3, y മാത്രമാകുമ്പോൾ 1, z മാത്രമാകുമ്പോൾ 1. അങ്ങനെയാണ് 3, 1, 1 എന്ന് വന്നത്. ഇനി അടുത്ത തേർഡ് റോയിൽ തേർഡ് ഇക്വേഷൻ്റെ കോഎഫിഷ്യൻസ് ഏതൊക്കെയാണ്, 1, ഇവിടെ -y ആയതുകൊണ്ട് -1, 2z ആയതുകൊണ്ട് 2. ഇങ്ങനെയാണ് നമ്മൾ ഡെൽറ്റേൻ്റെ ഡിറ്റർമിനൻ്റ്, ഡെൽറ്റ എന്ന് പറയുന്ന ഡിറ്റർമിനൻ്റ് ഓഫ് ഈ ഒരു കോഎഫിഷ്യൻസിൻ്റെ എല്ലാം എടുത്ത് എഴുതി. ഓക്കെ, ഇനി സാധാരണ നമ്മൾ തേർഡ് ഓർഡർ ഡിറ്റർമിനൻ്റ് ചെയ്യുന്ന പോലെ തന്നെ 1 × 1 എടുത്തു. 1 എടുത്തു കഴിഞ്ഞാൽ ഈ കോളോ ഈ റോയും കോളം പോയിട്ട് ബാക്കിയുള്ളത് 1, 1 - 1, 2 അങ്ങനെ ഓരോന്നും നമ്മൾ എടുത്തെഴുതാം.
വൺ ഇൻറ്റു വൺ വൺ മൈനസ് വൺ ടു, പിന്നെ വരുന്നത് മൈനസ് ടു ഇൻറ്റു മൈനസ് ടു ഇൻറ്റു ത്രീ വൺ വൺ ടു മൈനസ് ടു ഇൻറ്റു ത്രീ വൺ വൺ ടു, പിന്നെ വരുന്നത് പ്ലസ് മൈനസ് വൺ ഇൻറ്റു ത്രീ വൺ വൺ മൈനസ് വൺ. എങ്ങനെയാണ് ടു എടുത്തു കഴിഞ്ഞാൽ ഇതാണ്, ടു എടുത്താൽ ആ കോളോ റോയും പോയി ബാക്കിയുള്ളതാണ് എഴുതിയത്. അതുപോലെയാണ് ലാസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് കോളോ റോയും പോയാൽ ത്രീ വൺ വൺ മൈനസ് വൺ. അങ്ങനെ നമ്മൾ ഡിറ്റർമിനൻസ് എല്ലാം അങ്ങനെ എടുത്തെഴുതി. ഇനി ഇത് മൾട്ടിപ്ലൈ ചെയ്യുക. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെയാണ് വൺ ഇൻറ്റു ടു, ഓക്കെ വൺ ബ്രാക്കറ്റിൽ ഇട്ടിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. വൺ ഇൻറ്റു ടു മൈനസ് വൺ ഇൻറ്റു മൈനസ് വൺ, അങ്ങനെ ഓരോന്നും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് എഴുതി. ഫൈനൽ ആൻസർ എന്ന് പറയുന്നത് ഇവിടെ വൺ ഇൻറ്റു ടു ടു തന്നെ, മൈനസ് വന്ന് മൈനസ് മൈനസ് വന്നതുകൊണ്ട് പ്ലസ് ആയി, ടു പ്ലസ് വൺ ത്രീ ആണ്. മൈനസ് ടു ഇൻറ്റു ടു ത്രീ ഇൻറ്റു ടു സിക്സ് ആണ്, സിക്സ് മൈനസ് വൺ ഫൈവ്. ഇവിടെ പ്ലസ് മൈനസ് വൺ ഇൻറ്റു മൈനസ് ത്രീ മൈനസ് വൺ എന്ന് പറയുന്നത് മൈനസ് ഫോർ ആണ്. അപ്പോൾ മൈനസ് വൺ ഇൻറ്റു മൈനസ് ഫോർ എന്ന് പറയുന്നത് ഫോർ ആണ്. അങ്ങനെയാണ് അവിടെ പ്ലസ് ആയത്, ടോട്ടൽ പ്ലസ് ആയത്. അതുകൊണ്ടാണ് പുറത്തൊരു മൈനസ് ഉണ്ട്, അകത്തൊരു മൈനസ്. അപ്പോൾ രണ്ട് മൈനസ് കൂടിയപ്പോൾ അത് പ്ലസ്സായി. അപ്പോൾ ടോട്ടൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് മൈനസ് ത്രീ ആണ്. ഓക്കെ, ഇതാണ് ഡെൽറ്റ. അപ്പോൾ ഡെൽറ്റ എഴുതുന്നത് എങ്ങനെയാണ്, ഫസ്റ്റ് റോയിൽ നമുക്ക് ഫസ്റ്റ് ഇക്വേഷൻസ് കോഎഫിഷ്യൻസ് എഴുതുന്നു, സെക്കൻഡ് റോയിൽ സെക്കൻഡ് ഇക്വേഷൻ്റെ കോഎഫിഷ്യൻ്റ്, തേർഡ് റോയിൽ തേർഡ് ഇക്വേഷൻ്റെ കോഎഫിഷ്യൻസ്, ഇങ്ങനെ എല്ലാം എഴുതി. ഇനി അങ്ങനെ ഡെൽറ്റേൻ്റെ വാല്യൂ കിട്ടും. ഡെൽറ്റ വൺ എന്ന് പറയുന്നത്, ഡെൽറ്റ വൺ എന്ന് പറയുന്നത് ഡെൽറ്റേനെ കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ ബാക്കിയുള്ളതെല്ലാം ചെയ്യുന്നത്. ഏതിനെ കമ്പയർ ചെയ്തിട്ടാണ്? ഡെൽറ്റേനെ കമ്പയർ ചെയ്ത്. അപ്പോൾ ഡെൽറ്റ വൺ എന്ന് പറയുന്നത് ഫസ്റ്റ് കോളത്തിനെ മാറ്റുക, ഇതിലെ ഫസ്റ്റ് കോളത്തിനെ മാറ്റിയിട്ട് ഈക്വൽ ടു കഴിഞ്ഞ് വരുന്നത് ഏതാണോ, ഈക്വൽ ടു കഴിഞ്ഞിട്ട് വരുന്ന ഇവിടെ ഏതാണ്, മൈനസ് ത്രീ ഫോർ സിക്സ്, അത് വെച്ചിട്ട് ഇവിടെ റീപ്ലേസ് ചെയ്യുക. ബാക്കിയുള്ള രണ്ട് കോളം സെയിം തന്നെ, ഒരു വ്യത്യാസമില്ല. എന്താണോ ഡെൽറ്റയിലുള്ളത് അതുപോലെ തന്നെ എഴുതി വയ്ക്കുക. ഡെൽറ്റയിലുള്ള ഫസ്റ്റ് കോളം മാത്രം മാറ്റുക. അവിടെ നമ്മൾ ഈക്വൽ ടു കഴിഞ്ഞ് വരുന്ന ഏതാണോ നമ്പേഴ്സ് അത് കൊടുക്കാം. ഓക്കെ, അത് കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും ഡിറ്റർമിനൻ്റ് കാണുന്ന ആ മെത്തേഡ് തന്നെ. എങ്ങനെയാ, മൈനസ് ത്രീ ഇൻറ്റു മൈനസ് ത്രീ എടുത്തു കഴിഞ്ഞാൽ ഈ കോളോ റോയും പോയി ബാക്കിയുള്ളതിൻ്റെ, ഈ കോളോ റോയും പോയി ബാക്കിയുള്ളതിൻ്റെ ഡിറ്റർമിനൻ്റ്. അങ്ങനെ ഓരോന്നും നമ്മൾ ചെയ്തു. ഓക്കെ, ആകെയുള്ള വ്യത്യാസം ഫസ്റ്റ് കോളം മാത്രം മാറ്റി, ബാക്കിയുള്ള രണ്ട് കോളം സെയിം തന്നെ. ഇങ്ങനെ നമുക്ക് ഡെൽറ്റ വൺ ചെയ്തു. ബാക്കിയെല്ലാം കാൽക്കുലേഷൻസ് ആണ്. നിങ്ങൾക്ക് കാൽക്കുലേഷനിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാൽക്കുലേറ്റർ കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഡെൽറ്റ വൺ കിട്ടി, അതിൻ്റെ വാല്യൂ മൈനസ് ത്രീ ആണ്. ഇനി ഡെൽറ്റ ടു ശ്രദ്ധിക്കുക. ഡെൽറ്റ വൺ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് കോളം, ഡെൽറ്റ ടു എന്ന് പറയുമ്പോൾ അപ്പോൾ എന്താണ്, സെക്കൻഡ് കോളം. അപ്പോൾ സെക്കൻഡ് കോളം ഡെൽറ്റേനെ വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നതെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ ഡെൽറ്റയിലില്ല, ഒരിക്കലും ഡെൽറ്റ വൺ വെച്ച് നോക്കരുത്. ഡെൽറ്റ വൺ കിട്ടി, അതവിടെ കഴിഞ്ഞു. ഇനി പിന്നെ ഡെൽറ്റ ടു ചെയ്യുന്നത് നമ്മൾ ആദ്യം ചെയ്ത ആ ഡെൽറ്റയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഈ സെക്കൻഡ് കോളം മാറ്റുക. സെക്കൻഡ് കോളത്തിൽ എന്താണ്, സെക്കൻഡ് കോളം മാറ്റി ഡെൽറ്റ ടു, ടു എന്ന് പറയുമ്പോൾ സെക്കൻഡ് കോളം. ഡെൽറ്റ ടു എന്ന് പറയുന്നത് ഈക്വൾ ടു കഴിഞ്ഞ് വരുന്ന ആ നമ്പേഴ്സ് മൈനസ് ത്രീ ഫോർ എന്ന് പറയുന്നത് സെക്കൻഡ് കോളത്തിൽ കൊടുക്കുക. ഫസ്റ്റ് കോളവും തേർഡ് കോളവും ഒരു ചേഞ്ചും ഇല്ല. ഓക്കെ, അത് അതുപോലെ തന്നെയാണ്. ഡെൽറ്റയിലുള്ളത് എന്താണോ അത് തന്നെ എഴുതുക, സെക്കൻഡ് കോളം മാത്രം മാറ്റുക. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൻ്റെ ഡിറ്റർമിനൻ്റ് കാണുന്നതാണ് ഇവിടെ എഴുതി വെച്ചത്. ഇനി ഡെൽറ്റ ത്രീ എന്ന് പറയുന്നത്, ഡെൽറ്റ ത്രീ എന്ന് പറയുന്നത് അപ്പോൾ എന്തായിരിക്കും, തേർഡ് കോളം മാറ്റുക. തേർഡ് കോളം മാറ്റുക. ഓക്കെ, ഈ ഡെൽറ്റയിലുള്ള ഈ തേർഡ് കോളം മാറ്റുക, ബാക്കിയുള്ള ഈ ഫസ്റ്റ് കോളം സെക്കൻഡ് കോളം സെയിം തന്നെ. അപ്പോൾ നമുക്ക് വൺ ത്രീ വൺ, ടു വൺ മൈനസ് വൺ, മൈനസ് ത്രീ ഫോർ സിക്സ്, ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഓക്കെ, തേർഡ് കോളം മാത്രം മാറ്റാം, ബാക്കി രണ്ടും സെയിം തന്നെ. ഓക്കെ, ഡെൽറ്റ വൺ, ഡെൽറ്റ ടു, ഡെൽറ്റ ത്രീ നമ്മൾ അങ്ങനെ കണ്ടതിന് ശേഷം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും വാല്യൂസ് നമുക്ക് കിട്ടി. ഇവിടെ കാൽക്കുലേഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാൽക്കുലേറ്റർ എന്തായാലും നിങ്ങൾക്ക് കൊണ്ടുവരും. കാൽക്കുലേഷനിൽ മൈനസും പ്ലസിൻ്റെ വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും തറാവാൻ പറ്റുന്നില്ല, മറന്നു പോകുന്നുണ്ടെങ്കിൽ കാൽക്കുലേറ്റർ എന്തായാലും നിങ്ങൾ കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ എക്സ് എന്ന് പറയുന്നത് ഡെൽറ്റ വൺ ബൈ ഡെൽറ്റ ആണ്. ഇതാണ് നമുക്ക് കിട്ടുന്ന എക്സ് എന്ന് പറയുന്നത് ഡെൽറ്റ വൺ ബൈ ഡെൽറ്റ ആണ്. അങ്ങനെ ഡെൽറ്റ വണ്ണിൻ്റെ വാല്യൂ കിട്ടിയ മൈനസ് ത്രീ ആണ്, ഡെൽറ്റേൻ്റെ വാല്യൂ മൈനസ് ത്രീ ആണ്. രണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് വൺ ആണ്. ഓക്കെ, ഒരേ നമ്പർ ഡിവൈഡ് ചെയ്യുമ്പോൾ അവിടെ വരുന്ന വാല്യൂ വൺ ആണ്. ഇനി വൈ എന്ന് പറയുന്നത് ഡെൽറ്റ ടു ബൈ ഡെൽറ്റ ആണ്. അവിടെ നമുക്ക് വരുന്നത് ഡെൽറ്റ ടു നമുക്ക് കിട്ടിയത് ത്രീ ആണ്, ത്രീ ബൈ മൈനസ് ത്രീ എന്ന് പറയുന്നത് മൈനസ് വൺ ആണ്. ഇനി സെഡ് എന്ന് പറയുന്നത്
ഡെൽറ്റ 3 ബൈ ഡെൽറ്റയാണ്. ഡെൽറ്റ 3 നമുക്ക് കാൽക്കുലേഷൻ ഇവിടെ ഡിറ്റർമിനൻ്റ് ഞാൻ വീണ്ടും പറയാത്തത് പറഞ്ഞു തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിച്ചുകൊണ്ടാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ വൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ വൺ വരുന്ന ഈ റോയും കോളം പോയിട്ട് ബാക്കിയുള്ളതിൻ്റെ ഡിറ്റർമിനൻ്റ് 2 by 2 നിങ്ങൾക്കറിയാം ക്രോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അടുക്കില മൈനസ്. ഇനി അടുത്ത വരുന്നത് -2 ആണ്. ഓക്കെ, ശ്രദ്ധിക്കേണ്ടത് രണ്ടാമത്തെ വരുന്നത് മൈനസ് ആണ്. ഓക്കെ, -2 × 2 വരുന്ന ആ കോളം റോയും പോയിട്ട് ബാക്കിയുള്ളതിൻ്റെ ഡിറ്റർമിനൻ്റ്. ഓക്കെ, അങ്ങനെ ഓരോന്നും നമ്മൾ ചെയ്തു. അപ്പോൾ ഡെൽറ്റേൻ്റെ വാല്യൂ ഡെൽറ്റ 1, ഡെൽറ്റ 2, ഡെൽറ്റ 3 നമുക്ക് കിട്ടി. XYZ നമുക്ക് കിട്ടി. ഓക്കെ, ഇങ്ങനെ നമുക്ക് എക്സിൻ്റെ വൈൻ്റെയും സെഡിൻ്റെ വാല്യൂ നമ്മൾ കണ്ടു. ഇനി നമുക്ക് വരുന്നത് അതിൽ തന്നെ മെട്രിക്സിൽ നമുക്ക് രണ്ട് ഓർ ക്വസ്റ്റ്യൻ വരുന്നത് പിന്നെ നമുക്ക് പറയുന്നത് ഒരു മെട്രിക്സ് തന്നു. നേരത്തെ നമുക്ക് 3 ഇക്വേഷൻ ആയിരുന്നു തന്നത്. അപ്പോൾ ഇവിടെ ഒരു മെട്രിക്സ് എഴുതിയിട്ടുണ്ട് അല്ലേ. ഇവിടെ ഒരു എ എന്ന് പറയുന്ന 5 × 2 − 1. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഇക്വേഷന് ഇങ്ങനെയായിരുന്നു, 5x + 2y = 4. പിന്നെ വരുന്നത് 2x − y = 7. ഇതായിരുന്നു നിങ്ങൾക്ക് തന്ന ഇക്വേഷൻ. ഇതിൽ എക്സിൻ്റെയും വൈൻ്റെയും വാല്യൂ കാണാനാണ് ചോദ്യം. ഏത് മെത്തേഡിലാണ്? ഇൻവേഴ്സ് മെത്തേഡിലാണ് നിങ്ങൾക്ക് എക്സിൻ്റെയും വൈൻ്റെയും വാല്യൂ കാണാൻ ക്വസ്റ്റ്യൻ തന്നത്. അപ്പോൾ ഇൻവേഴ്സ് മെത്തേഡിൽ എക്സിൻ്റെയും വൈൻ്റെയും വാല്യൂ കാണാനുള്ള ഇക്വേഷനാണ് ഈ എഴുതിയത്. x = a inverse × c, അതാണ് നമ്മുടെ ഇക്വേഷൻ. ഇവിടെ നിങ്ങൾക്ക് അപ്പോൾ എ എന്ന് പറയുന്നത് തന്ന ആ ഇക്വേഷന് നിങ്ങൾ എടുത്തതാണ് എ. എങ്ങനെയാണ്? ഫസ്റ്റ് റോയിൽ ആദ്യത്തെ ഇക്വേഷൻ്റെ കോഎഫിഷ്യൻറ്സ് 5, 2, അതാണ് ഇവിടെ 5, 2. സെക്കൻഡ് റോയിൽ രണ്ടാമത്തെ ആ ഇക്വേഷൻ്റെ കോഎഫിഷ്യൻറ്, അവിടെ -y ആയതുകൊണ്ട് -1, 2 − 1. അങ്ങനെയാണ് എ എന്ന് പറയുന്ന മെട്രിക്സ് ചെയ്തത്. ഓക്കെ, നമുക്ക് തന്ന ഇക്വേഷൻസ് ഏതൊക്കെയാണ്? അപ്പോൾ ഫസ്റ്റ് റോയിൽ ഫസ്റ്റ് ഇക്വേഷൻ്റെ കോഎഫിഷ്യൻറ്സ് ചെയ്താൽ സെക്കൻഡ് റോയിൽ സെക്കൻഡ് ഇക്വേഷൻ്റെ കോഎഫിഷ്യൻസ്, അങ്ങനെ നമുക്ക് എ എന്ന് പറയുന്ന മെട്രിക്സ് കിട്ടും. അങ്ങനെ എ എന്ന് പറയുന്ന മെട്രിക്സ് എഴുതി. ഇത് കോമൺ ആയിട്ട് നിങ്ങൾ എല്ലാത്തിലും എഴുതേണ്ടതാണ്. ഫസ്റ്റ് ഇക്വേഷൻ തന്നാൽ എ എന്താണെന്ന് എഴുതാം. എക്സ് എന്ന് പറയുന്നത് XY. ഓക്കെ, സി എന്ന് പറയുന്നത് = കഴിഞ്ഞിട്ട് വരുന്ന ഈ നമ്പേഴ്സ് 4 ഉം 7 ഉം. ഓക്കെ, ഓർഡർ മാറാതെ ശ്രദ്ധിക്കണം. 4 7 ൽ 7 4 എന്ന് ആക്കരുത്. ഓക്കെ, 4 7 ഈ ഓർഡറിൽ തന്നെ എഴുതാം. എങ്ങനെയാണോ ഇക്വേഷൻ തന്നത് അതുപോലെ തന്നെ എഴുതാം. ഓർഡർ ചേഞ്ച് ആക്കരുത്, വാല്യൂ മാറും. ഓക്കെ, അപ്പോൾ നമുക്ക് എ കിട്ടി, എക്സ് കിട്ടി, സി കിട്ടി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇക്വേഷൻ x = a inverse × c. അപ്പോൾ എ എന്ന് പറയുന്ന മെട്രിക്സിൻ്റെ ഇൻവേഴ്സ് കാണാൻ നിങ്ങൾക്ക് അറിയാം. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യുന്നത് ഡിറ്റർമിനൻ്റ് ആണ്. ഡിറ്റർമിനൻ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടുന്നത് 5 × −1 − 2 × 2 ഇത്രയാ −9 ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, −9 ആണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ചെയ്യുന്നത് ഓക്കെ, പിന്നെ നമ്മൾ കോ ഫാക്ടേഴ്സ് കാണുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം C11 എന്ന് പറയുന്നത് 5 ആണ്. അപ്പോൾ ആദ്യം നമ്മൾ 1 − 1 − 1 − 1 ഒക്കെ എഴുതി. പിന്നെ വരുന്നത് 5 ഓപ്പോസിറ്റ് ഏതാണ്? −1, അതും എഴുതി. 1 × −1 − 1 തന്നെ. ഇങ്ങനെ ഓരോന്നും C12 നമ്മൾ ചെയ്തു. C12 എന്ന് പറയുന്നത് 2 ആണ്. 2 ഓപ്പോസിറ്റിൽ 2 തന്നെ. ഇപ്പോൾ −1 × 2 − 2 തന്നെ. പിന്നെ വരുന്നത് അടുത്തത് 2 ആണ്. C21 എന്ന് പറയുന്നത് 2 തന്നെ. 2 ഓപ്പോസിറ്റ് 2 തന്നെയാണ്. −1 × 2 − 2. ഇനി ലാസ്റ്റ് വരുന്നത് C22 ആണ്. −1 കോഫാക്ടർ ആണ്. അതെന്ന് പറയുന്നത് എന്താണ്? 5 ആണ്. ഓക്കെ, അപ്പോൾ 1 × 5 എന്നാണ്? 5 തന്നെ. അപ്പോൾ നമുക്ക് കോ ഫാക്ടേഴ്സ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ താഴെ എഴുതാം. −1 − 2 − 2 − 5 ഇതാണ് നമ്മുടെ അഡ്ജോയിൻ്റ് ഡിവൈഡഡ് ബൈ എന്താണ് ഡിറ്റർമിനൻ്റ് ആണ് നമ്മുടെ എ ഇൻവേഴ്സ്. ഓക്കെ, അപ്പോൾ അഡ്ജോയിൻ്റ് നമുക്ക് കിട്ടി ഡിവൈഡഡ് ബൈ ഡിറ്റർമിനൻ്റ്. ഡിറ്റർമിനൻ്റ് കിട്ടിയ −9 ആണ്. അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു 1 ആയപ്പോൾ ആ മെട്രിക്സ് തന്നെയായിരുന്നു കിട്ടിയത്. വേറെ നമ്പറാണെങ്കിൽ ബൈ ആ നമ്പർ ചെയ്താൽ. ഇനിയിവിടെ −1 by −9. അപ്പോൾ −-ഉം പോയിട്ട് 1 by 9, അങ്ങനെയാണ് ഇവിടെ വന്നത്. അതുപോലെ തന്നെയാണ് −2 by −9 എന്ന് പറയുന്നത് 2 by 9 ആണ്. ഓക്കെ, 2 by 9 എന്ന് കിട്ടി. പിന്നെ വരുന്നത് അതുപോലത്തെ ഇവിടെയും നമുക്ക് 2 by 9 എന്നിട്ട്. ഇനി അടുത്തത് 5 by −9. 5 by −9 എന്ന് പറയുന്നത് ഈ മൈനസ് നമ്മൾ മുകളിലോട്ട് എടുത്തു. ഓക്കെ, ജസ്റ്റ് ഒരു ഓർഡറിന് വേണ്ടി എടുത്തതാണ്. ഓക്കെ, മൈനസ് താഴെയാണെങ്കിൽ അത് മുകളിലേക്ക് കയറ്റിയിടാം. അപ്പോൾ −5 by 9 എന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ
ഇതാണ് നമുക്ക് കിട്ടിയ അഡ്ജോയിൻ്റ്. ഓക്കെ, ഇനി എക്സ് എന്ന് പറയുന്ന ഇക്വേഷൻ എന്താണ്? എക്സ് ഈക്വൽ ടു എ ഇൻവേഴ്സ് ഇൻറ്റു സി, ഇതാണ് നമ്മുടെ ഇക്വേഷൻ. അപ്പോൾ എ ഇൻവേഴ്സ് കിട്ടി, അത് ഇൻറ്റു സി. അപ്പോൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, ഫസ്റ്റ് വരുന്ന മെട്രിക്സിൻ്റെ റോ ആണ് എടുക്കുന്നത്. ശ്രദ്ധിക്കുക, ഫസ്റ്റ് വരുന്ന മെട്രിക്സിൻ്റെ റോ ആണ് എടുക്കുന്നത്. അപ്പോൾ 1/9 ഇൻറ്റു, ഓക്കെ, മെട്രിക്സ് മൾട്ടിപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്, 1/9 × 4 പ്ലസ്, മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പ്ലസ് ആണല്ലോ. അടുത്തത് 2/9 × 7 ഓക്കെ, ഫസ്റ്റ് റോ ഫസ്റ്റ് കോളം, അങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടെ വേറെ കോളൊന്നും ഇല്ലാത്ത, രണ്ടാമത്തെ മെട്രിക്സിന് കോളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ വൈൻഡ് അപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ 1/9 × 4 പ്ലസ് 2/9 × 7 ഇത് നമ്മൾ എഴുതി. അപ്പോൾ 1/9 × 4 എന്താ, 1/9 × 4 1/4 എന്താണ്, 4/9 പ്ലസ് 2/7 എന്താണ്, 14/9 അങ്ങനെയാണ് ഇവിടെ വന്നത്. ഓക്കെ, 4/9 പ്ലസ് 14/9 വരും. ഇനി ഡിനോമിനേറ്റർ സെയിം ആയതുകൊണ്ട് ആ ഡിനോമിനേറ്റർ അതുപോലെ എഴുതി. 4+14 എന്ന് പറയുന്നത് 18 ആണ്. ഇനി സെക്കൻഡ് റോയും ഇതുപോലെ തന്നെ ചെയ്യാം. എങ്ങനെയാണ്, 2/9 സെക്കൻഡ് റോയിൽ നമ്മളിതുപോലെ തന്നെ ചെയ്യുകയാണ്. 2/9 × 4 2/9 × 4 അതെത്രയാണ്, 14/9 ആണ്. ഇനി പ്ലസ് 14/9 പ്ലസ് അടുത്തത് −5/9 −5/9 × 7 ഇതെത്രയാണ്, −35 ആണ്. −35/9 അങ്ങനെയാണ് ഇവിടെ −35. അവിടെയും ഡിനോമിനേറ്റർ സെയിം ആയതുകൊണ്ട് ആ ഡിനോമിനേറ്റർ അതുപോലെ എഴുതി. ഇനി 8+−35 എന്ന് പറയുന്നത് −27 ആണ്. അപ്പോൾ നമുക്ക് 18/9 −27/9 കിട്ടി. അപ്പോൾ 18/9 എന്ന് പറയുന്നത് 2 ആണ്, −27/9 എന്ന് പറയുന്നത് −3. അപ്പോൾ എക്സിൻ്റെ വാല്യൂ 2 വൈൻ്റെ വാല്യൂ −3 നമുക്ക് കിട്ടും. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് എക്സിൻ്റെ വൈൻ്റെ വാല്യൂ കിട്ടി. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വെക്ടറിനുള്ള ക്വസ്റ്റ്യനാണ്. വർക്ക് ഡൺ കാണാനാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, വായിച്ച് മനസ്സിലാക്കുക. വർക്ക് ഡൺ എന്ന് ക്വസ്റ്റ്യനിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇക്വേഷൻ നേരെ ഫസ്റ്റ് ഈ ഇക്വേഷൻ അങ്ങോട്ട് എഴുതി വയ്ക്കുക. ഓക്കെ, വർക്ക് ഡൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർക്ക് ഡൺ ഈക്വൽ ടു ഫോഴ്സ് ഡോട്ട് ഡോട്ട് ആണ്, ഫോഴ്സ് ഡോട്ട് ഡിസ്പ്ലേസ്മെൻറ്റ്. ഡിസ്പ്ലേസ്മെൻ്റ് ആണ് AB എന്ന് പറയുന്ന വെക്റ്റർ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഏതൊക്കെ രീതിയിൽ ചോദിച്ചാലും വർക്ക് ഡൺ ആണ് ചോദ്യമെങ്കിൽ വർക്ക് ഡൺ ഈക്വൽ ടു F.AB ഇത് ആദ്യം എഴുതി വയ്ക്കാം. ഇനി F എന്താ AB എന്താന്ന് നമുക്ക് നോക്കണം. ഓക്കെ, ചില കേസിൽ ഫോഴ്സ് എന്നും പറഞ്ഞിട്ട് ഒരൊറ്റ വെക്റ്റർ തരും, അതാണ് അപ്പോൾ അവിടുത്തെ F. ഓക്കെ, ചില കേസിൽ ഫോഴ്സ് ആക്ടിങ് എന്നും പറഞ്ഞിട്ട് ഒരു വെക്റ്റർ മാത്രം തരും, അപ്പോൾ അവിടുത്തെ F എന്ന് പറയുന്നത് ഇതാണ്. ഇനി ചില ക്വസ്റ്റ്യനിൽ ഒന്നിൽ കൂടുതൽ ഫോഴ്സസ് ആക്ട് ചെയ്യുന്നു എന്ന് പറയും. അപ്പോൾ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ അവിടെ F എന്ന് പറഞ്ഞാൽ അതാണ്, ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഫോഴ്സസ് ആക്ട് ചെയ്യുന്നു എന്ന് പറയും. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ ഒന്നിൽ കൂടുതൽ ഫോഴ്സസ് ആക്ട് ചെയ്യുന്നു, ഇതൊരു ഫോഴ്സ്, ഇതൊരു ഫോഴ്സ്, ഇവിടെ ഒരു ഫോഴ്സ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഫോഴ്സസ് ആക്ട് ചെയ്യുമ്പോൾ റിസൾട്ടൻറ്റ് ഫോഴ്സ് അല്ലെങ്കിൽ നെറ്റ് ഫോഴ്സ് എന്ന് പറയുന്നത് ഈ മൂന്ന് ഫോഴ്സിൻ്റെയും, തന്ന മൂന്ന് ഫോഴ്സിൻ്റെയും സമ്മ്, അഡീഷൻ, ആഡ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, ഐ ക്യാപ്പ് വരുന്നത് ഒരുമിച്ച് ആഡ് ചെയ്യുക, അങ്ങനെയല്ല നമ്മൾ ചെയ്യാറ്. അപ്പോൾ 2i ക്യാപ്പ് പ്ലസ് 2i ക്യാപ്പ് പ്ലസ് −i ക്യാപ്പ് പ്ലസ് 2i ക്യാപ്പ് ഓക്കെ. അപ്പോൾ നമുക്ക് ഒരേപോലുള്ളതാണ് ആഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഐ ക്യാപ്പ് വരുന്നതെല്ലാം ആഡ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയതാണ് 2i + 2i എന്ന് പറയുന്നത് 4 ആണ്, 4 − i എന്ന് പറയുന്നത് എന്താണ്, 3i. അങ്ങനെയാണ് ഇവിടെ വന്നത് 3 കിട്ടിയത്. ഇനി ഐ ക്യാപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് ചെയ്യുന്നത് ജെ ക്യാപ്പ് ഇതുപോലെ തന്നെയാണ്. −5 j ക്യാപ്പ് പ്ലസ് 2 j ക്യാപ്പ് പ്ലസ് 7 j ക്യാപ്പ് ഓക്കെ, പ്ലസ് 7 j ക്യാപ്പ് ഇത്.
ഇത് ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടിയ? സെവൻ പ്ലസ് ടു എന്ന് പറയുന്നത് നയനാണ്. നയന്ന് ഫൈവ് പോയാൽ, നയന്ന് ഫൈവ് പോയാൽ എത്രയാണ്? ഫോറാണ്. അങ്ങനെയാണ് ഇവിടെ കിട്ടിയത് ഫോർ. ഓക്കെ, ക്ലിയർ ആയെന്ന് കരുതുന്നു. കാൽക്കുലേഷനിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കാൽക്കുലേറ്റർ കൊണ്ടുവരും, ഇത് നിർബന്ധമാണ്, ഒരിക്കലും മറക്കരുത്. ഇനി അങ്ങനെ ജെ ക്യാപ്പ് നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്ത് ചെയ്യുന്നത് കെ ക്യാപ്പാണ്. സിക്സ് കെ ക്യാപ് പ്ലസ് സിക്സ് കെ ക്യാപ്പ് പ്ലസ് മൈനസ് കെ ക്യാപ്പ് പ്ലസ് മൂന്നാമത്തെ ഫോഴ്സിൽ കേന് ടേമിൽ, അപ്പോൾ അവിടെ നമുക്ക് എന്താ ചെയ്യുക? പ്ലസ് സീറോ ആണ്. ഏതെങ്കിലും ടേം മിസ്സായിട്ടുണ്ടെങ്കിൽ അവിടെ ഇടുന്നത് സീറോ ആണ്. അപ്പോൾ സിക്സ് കെ മൈനസ് കെ എന്ന് പറയുന്നത് ഫൈവ് കെ ആണ്. അങ്ങനെയാണ് അവിടെ ഫൈവ് കെ ക്യാപ്പ് എന്ന് പറഞ്ഞത്. ഇങ്ങനെ നമുക്ക് എഫ് കിട്ടും. ഇനി ചെയ്യേണ്ടത് എ ബി എന്താണെന്ന് വേണം. അപ്പോൾ എഫ് ഡയറക്റ്റ് ആയിട്ട് തന്നിട്ടുണ്ടെങ്കിൽ എഫ് അത് തന്നെ എടുത്ത് എഴുതുക. ഇനി ഒന്നിൽ കൂടുതൽ ഫോഴ്സ് തന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആഡ് ചെയ്താലാണ് നെറ്റ് ഫോഴ്സ്. ഓക്കെ, ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഐ ക്യാപ്പ് വരുന്നതെല്ലാം ഒരുമിച്ച് ആഡ് ചെയ്യുക, അതിൻ്റെ വാല്യൂ എഴുതുക. പ്ലസ് ജെ ക്യാപ്പ് വരുന്നത് എന്താണോ അത് ആഡ് ചെയ്യുക, അതിൻ്റെ വാല്യൂ എഴുതുക. ഓക്കെ, പിന്നെ ജെ ക്യാപ്പ് കഴിഞ്ഞ് പിന്നെ അടുത്ത് വരുന്നത് കെ ക്യാപ്പ് ഒരുമിച്ച് ആഡ് ചെയ്യുക, അതിൻ്റെ വാല്യൂ എഴുതുക. ഓക്കെ, ഇങ്ങനെയെല്ലാം എഫ് കിട്ടി. ഇനി എ ബി എന്ന് പറയുന്നത്, ഓക്കെ, എ ബി എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഓർക്കുന്നത് ഏതെങ്കിലും വെക്റ്റർ എഴുതാൻ പറഞ്ഞാൽ, പോസിറ്റീവ് വെക്റ്റർ തന്നാൽ ബി മൈനസ് എ ആണ് എന്ത്, എ ബി എന്ന് പറയുന്നത്. ഓക്കെ, എപ്പോഴും നമ്മൾ രണ്ടാമത്തെ നിന്നാണോ ആദ്യത്തെ കുറയ്ക്കുന്നത്. അപ്പോൾ ബി മൈനസ് എ എന്ന് എഴുതി. ബി മൈനസ് എ നമ്മൾ എഴുതി. ഇപ്പോൾ നമുക്ക് എ ബി കിട്ടി. അപ്പോൾ എ ബിയും എഫും കിട്ടിയതിന് ശേഷം അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് വർക്ക് ഡൺ ഈക്വൽ ടു എഫ് ഡോട്ട് എ ബി എന്ന് എഴുതുക. അതിൽ എഫ് എന്താണെന്ന് ഡയറക്റ്റ് തന്നിട്ടില്ലെങ്കിൽ അത് കണ്ടുപിടിക്കുക. ഒന്നിൽ കൂടുതൽ ഫോഴ്സസ് ആക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ഫോഴ്സസിൻ്റെ അല്ലെങ്കിൽ രണ്ട് ഫോഴ്സിൻ്റെ സമ്മാണ് എന്ത്, നെറ്റ് ഫോഴ്സ് എന്ന് പറയുന്നത്. ഡോട്ട് ശ്രദ്ധിക്കുക, ഡോട്ടാണ്. ഡോട്ട് എ ബി എന്ന് പറയുന്നത് ബി മൈനസ് എ. അപ്പോൾ ബി മൈനസ് എ ഇതാണ് ബി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ പോയിൻ്റ് ഏതാണോ തന്നത് അതേ മൈനസ് ഫോഴ്സ് അല്ലാത്ത, ഓക്കെ ശ്രദ്ധിക്കുക, ഫോഴ്സ് എന്താണെന്ന് നമുക്ക് അവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ടാവും. അതാണ് എഫ്, ദ ഫോഴ്സസ് ആക്ടിങ്. അങ്ങനെ പറയുമ്പോൾ അവിടെ വരുന്ന വെക്ടറാണ് എഫ്. അത് കഴിഞ്ഞ് വരുന്ന പോയിൻറ്റ്സ്, അത് കഴിഞ്ഞ് വരുന്ന വെക്ടറാണ് എന്ത്, ഡിസ്പ്ലേസ്മെൻറ്റിന് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ എ ബി എന്ന് പറയുന്നത് ബി മൈനസ് സി ആണ്. അപ്പോൾ സിക്സ് ഐ ക്യാപ് പ്ലസ് ജെ ക്യാപ് മൈനസ് ത്രീ കെ ക്യാപ്, ഇതാണ് നമ്മുടെ ബി എന്ന് പറയുന്നത് ബി മൈനസ് എ. അപ്പോൾ ബി മൈനസ് സി ഇതും അങ്ങനെ തന്നെയാണ്. ഐ ക്യാപ്പ് വരുന്നത് ഒരുമിച്ച് മൈനസ് ചെയ്യും. സിക്സ് ഐ ക്യാപ് മൈനസ് ഫോർ ഐ ക്യാപ്പ് എത്ര, ടു ഐ ക്യാപ്പ് പ്ലസ്, ഓക്കെ മൈനസ് ചെയ്തതിന് ശേഷം പ്ലസ് ജെ ക്യാപ്പ്, ജെ ക്യാപ്പ് മൈനസ് മൈനസ് ത്രീ ജെ ക്യാപ്പ്, അത് എത്രയാണ്, ഫോർ ജെ ക്യാപ്പ്. എങ്ങനെയാണ്, ജെ ക്യാപ്പ് മൈനസ് മൈനസ് ത്രീ ജെ ക്യാപ്പ്, അതിൻ്റെ വാല്യൂ ഫോർ ജെ ക്യാപ്പാണ്. പ്ലസ് മൈനസ് ത്രീ കെ ക്യാപ്പ് മൈനസ് മൈനസ് ടു കെ ക്യാപ്പ്, ഇതിൻ്റെ വാല്യൂ എത്രയാണ്, മൈനസ് ത്രീ പ്ലസ് ടു. മൈനസ് ത്രീ പ്ലസ് ടു എന്ന് പറയുന്നതിൻ്റെ വാല്യൂ മൈനസ് കെ ആണ്. അങ്ങനെയാണ് അവിടെ എ ബി എന്ന് പറയുന്ന ഈ വെക്റ്റർ കിട്ടി. അപ്പോൾ എഫും എ ബി കിട്ടിക്കഴിഞ്ഞാൽ, എഫും എ ബി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വാല്യൂ എഫ് ഡോട്ട് എ ബി എന്ന് പറയുന്ന ഡോട്ട് പ്രൊഡക്റ്റ് എങ്ങനെയാണ് ചെയ്യുക? ഡോട്ട് പ്രൊഡക്റ്റ് ചെയ്യുമ്പോൾ അവിടെ ഐ ക്യാപ്പ് ജെ ക്യാപ്പ് കെ ക്യാപ്പ് ഇതൊന്നുമില്ല, ഈ നമ്പേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. ഡോട്ടാണ്, ശ്രദ്ധിക്കുക, ക്രോസ് അല്ല. ത്രീ ഇൻറ്റു ടു, ത്രീ ഇൻറ്റു ടു എത്ര, സിക്സ് പ്ലസ് ഫോർ ഇൻറ്റു ഫോർ, ഫോർ ഇൻറ്റു ഫോർ എത്രയാണ്, സിക്സ്റ്റീൻ പ്ലസ് ഫൈവ് ഇൻറ്റു മൈനസ് വൺ, ഫൈവ് ഇൻറ്റു മൈനസ് വൺ മൈനസ് ഫൈവ് ആണ്. അങ്ങനെയാണ് ഇവിടെ മൈനസ് ഫൈവ് വന്നത്. ഓക്കെ, ഇതെല്ലാം നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തു. എങ്ങനെയാണ് ഈ നമ്പേഴ്സ് മാത്രം മൾട്ടിപ്ലൈ ചെയ്യുക, ത്രീ ഇൻറ്റു ടു സിക്സ് പ്ലസ്, മൾട്ടിപ്ലൈ ചെയ്തതിന് ശേഷം പ്ലസ് ഇട്ട് പോകും. ത്രീ ഇൻറ്റു ടു പ്ലസ് ഫോർ ഇൻറ്റു ഫോർ പ്ലസ് ഫൈവ് ഇൻറ്റു മൈനസ് വൺ, ഫൈനൽ ആൻസർ നമുക്ക് കിട്ടുന്നത് എത്രയാണ്, സെവൻറ്റീൻ ആണ്. ഓക്കെ, ഇതാണ് വർക്ക് ഡൺ. വർക്ക് ഡൺ എന്ന് പറയുന്നത് ഡോട്ട് പ്രൊഡക്റ്റിൻ്റെ അപ്ലിക്കേഷനാണ്. അപ്പോൾ ഡോട്ട് പ്രൊഡക്റ്റിൻ്റെ അപ്ലിക്കേഷൻ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു വാല്യൂ ആയിരിക്കും, വെക്റ്റർ അല്ല വാല്യൂ ആണ്. ഇനി അടുത്തത് ത്രീ എ. ഓക്കെ, എയും ബിയും വെക്റ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ എ എന്താ ബി എന്താ നിങ്ങൾ നോക്കുക. ഇതാണ് എ, ഇതാണ് ബി. ത്രീ എ എന്താണെന്ന് കാണണം, ഫോർ ബി എന്താ കാണണം. അപ്പോൾ നിങ്ങൾ ചോദിച്ചത്
ക്വസ്റ്റിൽ ചോദിച്ചത് യൂണിറ്റ് വെക്ടർ കാണാനാണ് നിങ്ങൾക്ക് ക്വസ്റ്റിൽ ചോദിച്ചത്. എയും ബിയും തന്നിട്ടുണ്ട്, യൂണിറ്റ് വെക്ടർ കാണണം. ഏതിൻ്റെ ഡയറക്ഷനിലാണ്? 3a + 4b. ഓക്കെ, ഇപ്പം നമുക്ക് കാണേണ്ടത് യൂണിറ്റ് വെക്ടർ കാണാനാണ് ചോദ്യം. ഏതിൻ്റെ ഡയറക്ഷനിലാണ്? 3a + 4b എന്ന് പറയുന്നതിൻ്റെ ഡയറക്ഷനിലാണ് എന്ത്? യൂണിറ്റ് വെക്ടർ കാണേണ്ടത്. ഇപ്പോൾ യൂണിറ്റ് വെക്ടർ എന്ന് പറയുന്നത് ഏത് ഡയറക്ഷനിലാണോ, ഇവിടെ 3a + 4b എന്ന ഡയറക്ഷനിൽ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് 3a + 4b എന്താണെന്ന് കാണണം. അപ്പോൾ 3a എന്ന് പറയുന്നത് a എന്ന് പറയുന്ന വെക്ടറിനെ 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാം. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെയാണ്? ഓരോ എലമെൻറ്റിൻ്റെയും നമ്മൾ 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാം. 3 × 2 എത്രയാ? 6. 3 × 3 ഓക്കെ, ഇങ്ങനെയാണ്. 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 3 × 2 6 ആണ്. ഇനി അടുത്തത് 3 × 3 9 ആണ്. 3 × 4 എത്രയാ? 12 ആണ്. ഓക്കെ, 3a ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വെക്ടർ തന്നെയാണ്. ആ 3 വെച്ചിട്ട് ആ നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്യുന്ന മാത്രമുള്ള അവിടെ വരുന്നത്. ഇതുപോലെ 4b ചെയ്യുമ്പോൾ നമുക്കൊരു വെക്ടർ കിട്ടും. ഇനി അത് രണ്ടും ആഡ് ചെയ്യാം. ഓക്കെ, ആദ്യം 3a കാണാം, പിന്നെ 4b കണ്ടു. ഇനി അത് രണ്ടും ആഡ് ചെയ്യുമ്പോൾ 6i ക്യാപ് + -4i ക്യാപ്, ഇതിൻ്റെ വാല്യൂ എത്രയാണ്? 2i ക്യാപ് 9j ക്യാപ് 9j ക്യാപ് + 12j ക്യാപ് അതിൻ്റെ വാല്യൂ എത്രയാണ്? 21j ക്യാപ് അതുപോലെ 12k ക്യാപ് + 8k ക്യാപ് ഓക്കെ, ഇത് രണ്ട് ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് 20k ക്യാപ്പ് ആണ്. അപ്പോൾ 3a + 4b എന്ന് പറയുന്ന വെക്ടർ നമുക്ക് കിട്ടി. ഇനി യൂണിറ്റ് വെക്ടർ എന്ന് പറഞ്ഞാൽ ഏതാണ് ആ വെക്ടർ ഡിവൈഡഡ് ബൈ അതിൻ്റെ മോഡുലസ്, അങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് അപ്പോൾ 3a + 4b ഡയറക്ഷനിലാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ കാണുമ്പോൾ എയും ബിയും തന്നിട്ട് ഇൻ ദ ഡയറക്ഷൻ ഓഫ് എന്നും പറഞ്ഞിട്ട് ചിലപ്പോൾ 3a + 4b അല്ലെങ്കിൽ a + b. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്നെങ്കിൽ 3a + 4b ക്വസ്റ്റ്യനിൽ എന്താണോ പറയുന്നത് അത് കാണാം. എന്നിട്ട് അപ്പോൾ നമുക്കൊരു വെക്ടർ കിട്ടും. എന്നിട്ട് അതിൻ്റെ മോഡുലസ്, മോഡുലസ് എങ്ങനെ കാണുക? നിങ്ങൾക്കറിയാം ഈ നമ്പേഴ്സിൻ്റെ എല്ലാം സ്ക്വയർ √2² + 21² + 20² അപ്പോൾ √845 ആണ് വരുന്നത്. അതാണ് ഇവിടുത്തെ മോഡുലസ്. ഈ രണ്ട് വെക്ടറും മോഡുലസും ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന യൂണിറ്റ് വെക്ടറായി. എങ്ങനെയാണ് നമുക്ക് കിട്ടിയ വെക്ടർ? 2i ക്യാപ് 2i ക്യാപ് + 21j ക്യാപ് + 20k ക്യാപ് ഡിവൈഡഡ് ബൈ അതിൻ്റെ മോഡുലസ് √845. ഓക്കെ, ഇതാണ് എന്ത്? യൂണിറ്റ് വെക്ടർ. ഓക്കെ, ഏത് ഡയറക്ഷനിലാണോ എന്ന് നോക്കുക. അപ്പോൾ ഫൈൻഡ് ദ യൂണിറ്റ് വെക്ടർ ഇൻ ദ ഡയറക്ഷൻ ഓഫ് എന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് തരും ഏത് ഡയറക്ഷനിലാണ്. അപ്പോൾ ആ ഡയറക്ഷൻ ആദ്യം കണ്ടുപിടിക്കാം. അപ്പോൾ അത് നമുക്കൊരു വെക്ടർ കിട്ടും. എന്നിട്ട് ആ വെക്ടറിൻ്റെ മോഡുലസ് കാണുക. അപ്പോൾ എന്നിട്ട് യൂണിറ്റ് വെക്ടർ എന്ന് പറയുന്നത് എന്താണ്? വെക്ടർ ഡിവൈഡഡ് ബൈ അതിൻ്റെ മോഡുലസ്. അത് ജസ്റ്റ് അങ്ങനെ എഴുതി വെച്ചാൽ മതി. അപ്പോൾ ആദ്യം നമുക്ക് വെക്ടർ കാണുക, എന്നിട്ട് ആ കിട്ടിയ വെക്ടറിൻ്റെ മോഡുലസ്, ഇത് രണ്ടും ഡിവൈഡ് ചെയ്ത യൂണിറ്റ് വെക്ടറായി. ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി അടുത്ത് വരുന്നത് a·b കാണാനാണ്. അപ്പോൾ a·b നേരത്തെ നമ്മളൊന്ന് ചെയ്ത് നോക്കി. എയും ബിയും തന്നിട്ടുണ്ട്. a·b എന്ന് പറയുന്ന ഇവിടെ 3 × 2 ഇങ്ങനെയാണ്. 3 × 2 + 3 × 2 അല്ലെങ്കിൽ 2 × 3 നമുക്ക് ആ ഓർഡറിൽ തന്നെ പോവാം. 2 × 3 + 3 × ഇവിടെ -j ആണ്. അപ്പോൾ അവിടെ ഉള്ളത് -1. 3 × -1 +-1 × 1 -k ആയതുകൊണ്ട് -1 +k ആയതുകൊണ്ട് 1. അപ്പോൾ അവിടെ -1 × 3 × 2 6 ആണ്. ഓക്കെ, 3 × 2 6 3 × -1 -3 ആണ്. -1 × 1 -1 അങ്ങനെയാണ് അവിടെ 6 − 3 − 1 എന്ന് കിട്ടി. അതിൻ്റെ വാല്യൂ 2. ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് മൊമെൻറ്റ് കാണാണ്. മൊമെൻറ്റ് കാണാനുള്ള ഇക്വേഷൻ ഇതാണ്, മോഡുലസ് ആർ ക്രോസ് എഫ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കറിയാം ക്രോസ് ആണ്. അപ്പോൾ നമുക്കൊരു ക്രോസ് പ്രൊഡക്റ്റ് കാണാനുണ്ട്. അപ്പോൾ ആർ ക്രോസ് എഫ് ആണ്. അപ്പോൾ ഫോഴ്സ് എന്താണെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ട്. അപ്പോൾ ഫൈൻഡ് ദ മൊമെൻറ്റ് എബൌട്ട് ദ പോയിൻറ്റ്. അപ്പോൾ ഏത് പോയിൻ്റിലാണ്? ഈ പോയിൻ്റിലാണ് എന്ത് മൊമെൻറ്റ് കാണുന്നത്. ഓഫ് എ ഫോഴ്സ് ആക്ടിങ്. ഫോഴ്സ് എന്താണെന്ന് തന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഫോഴ്സ്. അപ്പോൾ ഫോഴ്സ് എന്ന് പറഞ്ഞു വരുന്നത് ഏതാണോ വെക്ടർ തന്നത് അത് ആദ്യം എഴുതി വയ്ക്കുക. ഫോഴ്സ് എന്ന് പറഞ്ഞ് തരുന്നത് ഏതാണോ വെക്ടർ, ആ വെക്ടർ അവിടെ എഴുതുക. അതാണ് എഫ്. അപ്പോൾ എഫ് കിട്ടി. ഇനി നമുക്ക് കിട്ടേണ്ടത് ആറാണ്. അപ്പോൾ ആർ എന്ന് പറയുന്നത് ആക്ടിങ് ത്രൂ ദ പോയിൻ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പോയിൻ്റ് തന്നിട്ടുണ്ട്. ഓക്കെ, ക്വസ്റ്റ്യനിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ആക്ടിങ് ത്രൂ ദ പോയിൻ്റ് എന്നും പറഞ്ഞിട്ട് നമുക്കൊരു വെക്റ്റർ ഇത്. അപ്പോൾ ആക്ടിങ് ത്രൂ ദ പോയിൻ്റ് എന്ന് എബൌട്ട് ദ പോയിൻ്റ് മൈനസ് ചെയ്താൽ ആറായി. എങ്ങനെയാണ് ആക്ടിങ് ത്രൂ ദ പോയിൻ്റ്? ഈ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് ക്വസ്റ്റ്യൻ വരിക. ഫൈൻഡ് ദ മൊമെൻറ്റ് എബൌട്ട് ദ പോയിൻ്റ് ഓഫ് എ ഫോഴ്സ്, ഫോഴ്സ് എന്താ പറഞ്ഞിട്ടുണ്ടാവും, ആക്ടിങ് ത്രൂ ദ പോയിൻ്റ്. ഈ മൂന്ന് ടേംസാണ് അവിടെ ഉള്ളത്, എബൌട്ട് ദ പോയിൻ്റ്, ഫോഴ്സ്, ആക്ടിങ് ത്രൂ ദ പോയിൻ്റ്. ഓക്കെ, അപ്പോൾ ആക്ടിങ് ത്രൂ ദ പോയിൻ്റ് കഴിഞ്ഞിട്ട് ഏതാണ് ആ വെക്റ്റർ തന്നത്? അത് മൈനസ് എബൌട്ട് ദ പോയിൻ്റ് കഴിഞ്ഞിട്ട് തന്ന ആ വെക്റ്റർ. ഇത് രണ്ടുമാണ് നമുക്ക് വേണ്ടത്. ഫോഴ്സ് എന്താണോ അത് ഡയറക്റ്റ് തന്നിട്ടുണ്ട്, അത് നേരിട്ട് എഴുതിയിരിക്കാം. ഓക്കെ, ഇനി ആറ് എന്ന് പറയുന്നത് ഇത് രണ്ട് മൈനസ് ചെയ്യുമ്പോൾ ടു ഐ ക്യാപ് മൈനസ് ഐ ക്യാപ്, ഐ ക്യാപ്പ് തന്നെ. ത്രീ ഐ ക്യാപ് മൈനസ് ടു, ത്രീ ജെ ക്യാപ് മൈനസ് ടു ജെ ക്യാപ്, ജെ ക്യാപ്പ് തന്നെ. ഇനി കെ ക്യാപ് മൈനസ് മൈനസ് കെ ക്യാപ്, ഇതിൻ്റെ വാല്യൂ എത്ര? ടു കെ ക്യാപ്. ഓക്കെ, അങ്ങനെ നമുക്ക് ആറിൻ്റെ വാല്യൂ കിട്ടും. മൈനസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ആക്ടിങ് ത്രൂ ദ പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു പോയിൻ്റ് തരും, ഒരു വെക്റ്റർ തരും. ഓക്കെ, ആക്ടിങ് ത്രൂ ദ പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു വെക്റ്റർ തരും, അത് മൈനസ് അതിൽ നിന്ന് ഏതാ കുറയ്ക്കേണ്ടത്? എബൌട്ട് ദ പോയിൻ്റ് മൈനസ് ചെയ്താൽ നമുക്ക് ആറ് കിട്ടി. പിന്നെ ആറും എഫും കഴിഞ്ഞാൽ ആർ ക്രോസ് എഫ് ആണ് ചെയ്യുന്നത്. ഒരിക്കലും ഓർഡർ മാറരുത്, ആർ ക്രോസ് എഫ്. ഫസ്റ്റ് ഡിറ്റർമിനൻ്റ് ക്രോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം ഡിറ്റർമിനൻ്റ് ആണ്. ഫസ്റ്റ് റോയിൽ ഐ ജെ കെ എന്ന് എഴുതാം. സെക്കൻഡ് റോയിൽ വരുന്നത് ആർ എന്ന് പറയുന്ന വെക്ടറിൻ്റെ കോഫിഷ്യൻസ് ആണ്. ഏതൊക്കെയാണ്? വൺ, ഇവിടെ വൺ ആണ്, ഇവിടെയും വൺ ആണ്. അപ്പോൾ വൺ വൺ ടു, അതാണ് അവിടെ എഴുതിയത്. ഇനി തേർഡ് റോയിൽ വരുന്നത് എഫിൻ്റെ കോഫിഷ്യൻസ് ഏതൊക്കെയാണ്? വൺ ടു വൺ, അതാണ് അവിടെ എഴുതി. ഇനി നേരത്തെ നിങ്ങൾ ഡിറ്റർമിനൻ്റ് കാണുന്നത് എങ്ങനെയാണോ അതുപോലെ ചെയ്യാം. ഓക്കെ, ഐ ക്യാപ് ഇൻറ്റു, ഐ ക്യാപ് ഇൻറ്റു വൺ ഇൻറ്റു വൺ, വൺ തന്നെ മൈനസ് ടു ഇൻറ്റു ടു എന്താ? ഫോർ, വൺ മൈനസ് ഫോർ. അങ്ങനെയാണ് ഇവിടെ വന്നത്. മൈനസ് ജെ ക്യാപ് ഇൻറ്റു, ജെ ക്യാപ് ഇൻറ്റു മൈനസ് ജെ ക്യാപ് ഇൻറ്റു വൺ ഇൻറ്റു വൺ, മൈനസ് ജെ ക്യാപ് ഇൻറ്റു വൺ ഇൻറ്റു വൺ, വൺ തന്നെ മൈനസ് വൺ ഇൻറ്റു ടു, വൺ ഇൻറ്റു ടു ടു. അപ്പോൾ അവിടെ വൺ മൈനസ് ടു. അങ്ങനെയാണ് അവിടെ വന്നത്. ഓക്കെ, മൈനസ് ജെ ക്യാപ് ഉണ്ടെന്ന് മാർക്ക്. അതുപോലെ കെ ക്യാപ്പിൻ്റെ നമ്മൾ ചെയ്തു ടു ഇൻറ്റു വൺ മൈനസ് വൺ ഇൻറ്റു. അങ്ങനെ ഫൈനലായിട്ട് നമുക്ക് കിട്ടുന്നത് മൈനസ് ത്രീ ഐ ക്യാപ് പ്ലസ് ജെ ക്യാപ് പ്ലസ് കെ ക്യാപ്. ഓക്കെ, ആർ ക്രോസ് എഫ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മോഡുലസ് ആണ് എന്ത്? മൊമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആർ ക്രോസ് എഫ് കിട്ടി നമുക്ക് അതിൻ്റെ മൊമെൻ്റ് എന്ന് പറയുന്ന മോഡുലസ് കാണുമ്പോൾ, ഇപ്പോൾ ഈ കിട്ടിയ ഈ വെക്ടറിൻ്റെ മോഡുലസ് കാണുമ്പോൾ മൈനസ് ത്രീൻ്റെ സ്ക്വയർ. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്ക്വയർ ചെയ്യുമ്പോൾ ഒരിക്കലും നിങ്ങൾ മൈനസ് ത്രീൻ്റെ സ്ക്വയർ മൈനസ് നയനെ എഴുതരുത്. സ്ക്വയർ ചെയ്യുമ്പോൾ അവിടെ വരുന്നത്, സ്ക്വയർ ചെയ്യുമ്പോൾ അവിടെ വരുന്നത് പോസിറ്റീവ് വാല്യൂ തന്നെയാണ്. ഓക്കെ, മൈനസ് ത്രീ സ്ക്വയർ എന്ന് പറയുന്നത് നയൻ ആണ്, നയൻ പ്ലസ് ഇവിടെ വരുന്നത് വൺ ആണ്, വൺ സ്ക്വയർ വൺ തന്നെ പ്ലസ് ഇവിടെ വരുന്നത് വൺ ആണ്, വൺ സ്ക്വയർ വൺ തന്നെ. റൂട്ട് ഓഫ് നയൻ പ്ലസ് വൺ പ്ലസ് വൺ എന്ന് പറയുന്ന റൂട്ട് ലെവൻ ആണ്. ഓക്കെ, അപ്പോൾ മൊമെൻ്റ് എന്ന് പറയുന്നത് റൂട്ട് ലെവൺ നമുക്ക് കിട്ടും. ഇനി അതുപോലെ ഓർമ്മസ്റ്റിൽ വന്നതാണ് ഇവിടെ തീറ്റ ആംഗിൾ കാണാണ്. അപ്പോൾ ആംഗിൾ കാണാനുള്ള ഇക്വേഷൻ ഇതാണ്, തീറ്റ ഈക്വൾ ടു കോസ് ഇൻവേഴ്സ് എ ഡോട്ട് ബി ഡിവൈഡഡ് ബൈ മോഡ് എ ഇൻറ്റു മോഡ് ബി. ഇവിടെ കോസ്റ്റിൽ എ ഡോട്ട് ബി എന്നാ തന്നിട്ടുണ്ട്, എന്താണ്? ടെൻ ആണ്. മോഡ്ലെസ് എയും തന്നിട്ടുണ്ട്, എന്താണ്? ഫൈവ് ആണ്. മോഡ്ലെസ് ബിയും തന്നിട്ടുണ്ട്. ഇത് ആ ഇക്വേഷനിൽ കൊടുക്കുക, അത്രേ ചെയ്യേണ്ടുള്ളൂ. കോസ് ഇൻവേഴ്സ് ടെൻ ബൈ ട്വൻ്റി എന്ന് വരും. ടെൻ ബൈ ട്വൻ്റി എന്ന് പറയുന്നത് എന്താണ്? കോസ് ഇൻവേഴ്സ് വൺ ബൈ ടു. കോസ് ഇൻവേഴ്സ് വൺ ബൈ ടു എത്രയാണ്? സിക്സ്റ്റി ഡിഗ്രി. ഇനിയിപ്പോൾ ആ സിക്സ്റ്റി എഴുതിയില്ലെങ്കിൽ കുഴപ്പമില്ല, കോസ് ഇൻവേഴ്സ് വൺ ബൈ ടു എന്ന് എഴുതാം. ഓക്കെ, എ ഡോട്ട് ബിയും മോഡ്ലസ് ഓഫ് എയും മോഡ്ലസ് ഓഫ് ബിയും നിങ്ങൾക്ക് തന്നിട്ടുണ്ട് കൊസ്റ്റിൽ. അത് ആ ജസ്റ്റ് ആ ഇക്വേഷൻ, ഇക്വേഷൻ എന്താണ്? കോസ് ഇൻവേഴ്സ് എ ഡോട്ട് ബി ഡിവൈഡഡ് ബൈ മോഡ് എ ഇൻറ്റു മോഡ് ബി. ഓക്കെ, ഇത്രേ ഉള്ളൂ ചെയ്യാൻ. ഇനി പിന്നെ വരുന്നത് എയും ബിയും തന്നിട്ടുണ്ട്, എ ക്രോസ് ബി. എ ക്രോസ് ബി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫസ്റ്റ് റോയിൽ ഐ ജെ കെ ചെയ്ത, സെക്കൻഡ് റോയിൽ എയിൻ്റെ കോഫിഷ്യൻസ്. ഇവിടെ വൺ ഐ മാത്രമുള്ളു, അപ്പോൾ അവിടെ വൺ, ജെ മാത്രമുള്ളു അവിടെയും വൺ, കെ മാത്രമുള്ളു അവിടെയും വൺ, അതാണ് അവിടെ വൺ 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 എന്ന് പറയുന്നത്. പിന്നെ തേർഡ് റോയിൽ വരുന്നത് വൺ ത്രീ മൈനസ് വൺ. ഓക്കെ, അത് നിങ്ങൾ പിന്നെ ഡിറ്റർമിനന്റ് കണ്ടു. ഓക്കെ, എ ക്രോസ് ബി. ഓക്കെ, ഇനി അതിൻ്റെ യൂണിറ്റ് വെക്റ്റർ ആണ് ചോദിച്ചത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, യൂണിറ്റ് വെക്റ്റർ കാണാനായിരുന്നു ചോദ്യം. എന്താണ്, ഏതിൻ്റെ ഡയറക്ഷനിലാണ്? പെർപെൻഡിക്കുലർ ടു എ ആൻഡ് ബി. അപ്പോൾ യൂണിറ്റ് ഫൈൻഡ് ദ യൂണിറ്റ് വെക്റ്റർ പെർപെൻഡിക്കുലർ ടു എ ആൻഡ് ബി എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ? ഫൈൻഡ് ദ യൂണിറ്റ് വെക്റ്റർ പെർപെൻഡിക്കുലർ ടു എ ആൻഡ് ബി. നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതുപോലത്തെ ക്വസ്റ്റ്യൻ.
എ ആൻഡ് ബി, എയ്ക്കും ബിക്കും പെർപ്പെൻഡിക്കുലറായിട്ട് വരുന്ന വെക്ടറിൻ്റെ യൂണിറ്റ് വെക്ടറാണ് കറുപ്പ്. എയും ബിയും പെർപ്പെൻഡിക്കുലർ ആണെങ്കിൽ എ ക്രോസ് ബി ആണ് നമുക്ക് കാണേണ്ടത് അവിടെ. ഓക്കെ, എ ക്രോസ് ബി ആണ് നമുക്ക് കാണേണ്ടത്, യൂണിറ്റ് വെക്റ്റർ പെർപ്പെൻഡിക്കുലർ ടു എ ആൻഡ് ബി. ക്വസ്റ്റ്യൻ നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ അവിടെ ക്വസ്റ്റ്യൻ വരുന്നത് ഫൈൻഡ് ദ യൂണിറ്റ് വെക്റ്റർ ഇൻ ദ ഡയറക്ഷൻ ഓഫ്, ഇൻ ദ ഡയറക്ഷൻ പെർപ്പെൻഡിക്കുലർ ടു എ ക്രോസ് എ ആൻഡ് ബി. പെർപ്പെൻഡിക്കുലർ ടു എ ആൻഡ് ബി ആണ് വരുന്നത്. പെർപ്പെൻഡിക്കുലർ ടു എ ആൻഡ് ബി എന്ന് പറയുന്നത് എ ക്രോസ് ബി കാണാനാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എ ക്രോസ് ബി കണ്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു വെക്റ്റർ കിട്ടും. അതിൻ്റെ മോഡുലസ് കാണുമ്പോൾ മൈനസ് ഫോർ സ്ക്വയർ പ്ലസ് ടു സ്ക്വയർ പ്ലസ് ടു സ്ക്വയർ കാണുമ്പോൾ റൂട്ട് 27 കിട്ടും. ഇത് രണ്ടും ഡിവൈഡ് ചെയ്താൽ നമുക്ക് വേണ്ട ആൻസർ ആയി. ഓക്കെ, ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യന് ഈ ഒരു പാറ്റേണിൽ തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യന് വരുള്ളൂ. ഓക്കെ, പുതുതായിട്ടൊന്നും വരില്ല. യൂണിറ്റ് വെക്റ്റർ പെർപ്പെൻഡിക്കുലർ ടു എ ആൻഡ് ബി എന്ന് ചോദിച്ചാൽ എ ക്രോസ് ബി ആണ് അവിടെ കാണേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ 2022 ക്വസ്റ്റ്യൻ പേപ്പറിൽ പറയുന്നത്. ഓക്കെ.